ാണ് അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരാറ് പാലിക്കുന്ന ആളാണ്, കരാറ് പാലിക്കുന്നവരിൽ ഏറ്റവും വലിയ പൂർത്തീകരണമുള്ള ആളാണ്. അതുകൊണ്ട് എന്റെ പിതാവ് എനിക്ക് നൽകിയ പേര് മുഹമ്മദ് എന്നാണ്. ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ. അപ്പോൾ ഹുസാലി ഇമാം തങ്ങൾ പറഞ്ഞതുപോലെ മക്കൾക്ക് പേരിടുമ്പോൾ തന്നെ ശ്രദ്ധിക്കണേ രക്ഷിതാക്കളെ. സുബ്ഹാനല്ലാഹ്. ഞാൻ മുമ്പ് കൊടിയത്തൂര് ജോലി ചെയ്തിരുന്നു. അവിടുന്ന് ഒരു പെൺകുട്ടി എനിക്ക് വിളിച്ചു, ഉസ്താദേ എന്റെ കുട്ടിക്കൊരു പേരിടും. ആയിക്കോട്ടെ. ബിജല്ല ആറുമാസം മുമ്പ് വിളിച്ചു. ആറുമാസം മുമ്പ് കുട്ടിക്ക് പേരുവാണെന്ന് പറഞ്ഞു വിളിച്ചു. പിന്നെയും കുട്ടിയായ അപ്പൊ പറഞ്ഞു ആ കുട്ടിക്ക് തന്നെയാണ്. ഇന്നാലില്ല. കുട്ടിക്ക് എത്ര വയസ്സായി? ഒന്നര വയസ്സായി. ഉമ്മമാര് ശരിക്ക് കേട്ടോ, ഒന്നര വയസ്സായി. സുബ്ഹാനല്ലാഹ്. ഇവള് ഗർഭം ചുമന്ന് പ്രസവിക്കാൻ 9 മാസം എടുത്തിട്ടുള്ളൂ. കുട്ടിയുടെ പേര് തീരുമാനമാവാൻ മുസ്ലിം ഉമ്മത്തിന്റെ കഥയാണ് ഞാൻ ഈ പറയുന്നത്. കുട്ടിയുടെ പേര് തീരുമാനമാവാൻ 1.5 വർഷമായി. അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് പേരാ വേണ്ടത്? പെൺകുട്ടിയാണ്, ഫാത്തിമ എന്ന് കൂട്ടിയിട്ടാണോ മറിയം എന്ന് കൂട്ടിയിട്ടാണോ? അങ്ങനെയാണല്ലോ. അതാ ഫാത്തിമാനോടുള്ള പ്രണയമൊന്നും അല്ലാതെ നേരത്തെ കണ്ടില്ലേ, ഹുബ്ബല്ലി, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് കുട്ടിക്ക് മുഹമ്മദ് എന്ന് പേരിട്ടത്. തബറുക്കം ബിസ്മി, എന്റെ ഇസ്മു കൊണ്ട് ബറക്കത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് മുഹമ്മദ് എന്നിട്ടത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനും സ്വർഗത്തിലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നിപ്പോ അതിനൊന്നുമല്ല, ഒരു ട്രെൻഡാണ്. അപ്പോ ഞാൻ പറഞ്ഞു ഫാത്തിമ എന്നാന്ന് പറഞ്ഞപ്പോ എന്നാല് കേട്ടോ, ഫാത്തിമ ജൽവ, ഫാത്തിമ സൽവ, ഫാത്തിമ അജ്വ, ഫാത്തിമ റിസ്വ, അങ്ങനെ കുറെ പേരാണ് പറഞ്ഞു കൊടുത്തത്. അപ്പൊ ഒരു അപ്പൊ എനിക്ക് എന്നാ ശരി ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് അപ്പൊ എനിക്ക് വേറെ ആയത്തായി ഓൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലായി. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് എനിക്ക് വിളിച്ചിട്ട് ചോദിച്ചു, ഉസ്താദേ ഫാത്തിമ സ്വല്ല എന്നിടാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ഫാത്തിമ മൊല്ല എന്നിട്ടാണോ, അല്ലാതെ എന്ത് പറയാ? കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ പേരിടുക. ഒരു വാപ്പ കുട്ടിക്ക് അബു എന്ന് പേരിട്ടു തന്നെ. അന്തങ്ങൾ അബു എന്ന് മാത്രമിട്ട് നന്നാകണേ അബൂബക്കർ എന്നാക്ക, ഗേടരാണേ അബൂ ജൈലു എന്നാക്കാ, അബൂന്ന് ഇട്ട് വെച്ചതാ. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, യഥാർത്ഥത്തിൽ തുടങ്ങുന്നത് അവിടെ നിന്നല്ല. ഒരാള് വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ, എന്തിനാ വിവാഹം കഴിക്കുന്നത്? വികാര പൂർത്തീകരണത്തിന് വേണ്ടി മാത്രമല്ല, നാട്ടിൽ നടക്കുന്ന ഒരു ആചാരം മാത്രമല്ല, ഈ മുസ്ലിം സമുദായത്തിൽ അല്ലാഹുവിനെ പേടിയുള്ള ഖിയാമം വരെ നല്ലൊരു പരമ്പര ഇവിടെ നിലനിൽക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നി മുകാസിറും ബികുമുൽ ഉമം, ഞാൻ പരലോകത്ത് എനിക്ക് മേനി പറയാൻ കഴിയും. മൂസാ നബിയെ പോലെയല്ല, ഈസാ നബിയെ പോലെയല്ല, ആദൻ നബി അലൈഹി സ്വലാമിനെ പോലെയല്ല, ഏറ്റവും അധികം സമുദായത്തിൽ മെമ്പർമാരുള്ള, ഏറ്റവും അധികം പാർട്ടി മെമ്പർമാരുള്ള നേതാവാണ്, ലീഡറാണ് ഞാൻ എന്നെനിക്ക് ഫഖ്ർ പറയാൻ കഴിയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തുമാരിൽ മെമ്പർമാരെ വർദ്ധിപ്പിക്കുക, ഇതാണ് അതിന്റെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം. അപ്പോൾ കല്യാണം കഴിക്കുമ്പോ തന്നെ ഇതൊന്നുമില്ല. കുട്ടി +2 കഴിഞ്ഞിട്ട് പിന്നെ കുട്ടി ആകെ പിടുത്തം വിട്ടു പോകുമ്പോ ഉസ്താദേ ദ്വാരക്കണം, കുട്ടി നന്നാവുന്നില്ല, അവിടുന്ന് നോക്കിട്ടൊന്ന് അതൊക്കെ റേഞ്ച് വിട്ടുപോയി, അതൊക്കെ കഴിഞ്ഞുപോയി. നമ്മൾ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുമ്പോ തന്നെ ശ്രദ്ധിക്കണം, എന്റെ ഭാര്യ എങ്ങനെ ആകണം, എന്റെ മക്കൾ എങ്ങനെ ആവണം, അപ്പോഴേ ആവൂ. ഒരാളൊരു ബിസിനസ് ചെയ്യാൻ അയാൾക്ക് താല്പര്യമുണ്ട്, ഇൻഷാ അല്ലാ ഒരു 10 കൊല്ലം കൊണ്ട് എന്റെ ബിസിനസ് ഇത്രയധികം അഭിവൃദ്ധിപ്പെടണം എങ്കിൽ 9 വർഷമാകുമ്പോ അത് അവിടെ എത്തണം, 8 വർഷമാകുമ്പോ ഇവിടെ എത്തണം, 7 വർഷമാകുമ്പോ ഇവിടെ എത്തണം, 1 വർഷമാകുമ്പോ ഇവിടെ എത്തണം, നാളെ ഇവിടെ എത്തണം, ഇന്ന് ഇവിടെ എത്തണം. ആ ഒരു സ്റ്റേജിലൂടെ മാത്രമേ ഏത് സംരംഭവും ഏത് ലക്ഷ്യവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ സൗഭാഗ്യമാണ് മക്കൾ നന്നാവുക. ആൺകുട്ടികൾ വലിയ നിഅമത്താണ്, പെൺകുട്ടികൾ വലിയ ബറക്കത്താണ്. അതിൽ തന്നെ വലിയൊരു ലക്ഷ്യമുണ്ട്. പെൺകുട്ടികൾ റഹ്മത്താണ് ബറക്കത്താണ് സാരമില്ല.
ആൺകുട്ടികളെ നിഅമത്താണ്. ആൺകുട്ടികളെ നിഅമത്താണെന്ന് പറയുമ്പോൾ അവർ കാര്യം മടിവരയിട്ട് പറയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താ? എന്റെ നിഅമത്തിന് നിങ്ങൾ നന്ദി ചെയ്യണേ, എന്റെ നിഅമത്തിന് നിങ്ങൾ ശുക്ർ ചെയ്യണം. നിഅമത്തിന് നിങ്ങൾ ശുക്ർ ചെയ്തിട്ടില്ലെങ്കിലോ ഫഇന്ന അദാബീ ലശദീദ്, എന്റെ ശിക്ഷ വളരെ കഠിന കടോരാണ്. അതുകൊണ്ട് ആൺകുട്ടിയുള്ളവർ ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കണം എന്ന് ഈ ആയത്ത് വിശദീകരിച്ച മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് കുട്ടി ഉണ്ടായതിനു ശേഷം ശ്രദ്ധിച്ചാൽ പോരാ. നമ്മുടെ മക്കൾ നമ്മുടെ പ്രതീക്ഷകളാണ്, നമ്മുടെ സന്തോഷമാണ്, നമ്മളുടെ അഭയമാണ്, നമ്മുടെ പ്രതീക്ഷയാണ്, നമ്മുടെ എല്ലാമാണ്. അതിന് നമ്മുടെ മക്കളെ നമ്മൾ നന്നാകണമെന്ന് ഈ സമുദായത്തിന്, ഈ നാടിന്, ഈ ഉലകത്തിന്, അള്ളാഹുവിന്റെ ദീനിന് പ്രയോജനപ്പെടുന്ന മക്കളാകണം എന്നുള്ള താല്പര്യമുണ്ടെങ്കിൽ എവിടെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നറിയോ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, യാ മഅശറ ശബാബ്, ഓ യുവാക്കളെ, മനിസ്തത്വാ മിൻകുമുൽ ബാഅത ഫല്യതസവ്വജ്, അതെ, ചെലവ് കൊടുക്കാൻ കഴിയുന്നവൻ കല്യാണം കഴിക്കട്ടെ എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, തുങ്കഹുൽ മർഅത്തു ലി അർബഇ ഖസ്വാൽ, സാധാരണഗതിയിൽ കല്യാണം നടക്കാറുള്ളത് നാല് കാര്യത്തിന് വേണ്ടിയാണ്, ലിമാലിഹ വലി ഹസബിഹ വലി ജമാലിഹ വലി ദീനിഹ ഫളഫർ ബിദഅതിദ്ദീൻ. അല്ലേ, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, സാധാരണഗതിയിൽ കല്യാണം നടക്കാറുള്ളത് ലിമാലിഹ, അവളുടെ സമ്പത്ത് നോക്കിയിട്ട്. അതാര് നോക്കും? ബാപ്പായും ഉമ്മായും നോക്കും. സമ്പത്തുള്ള ടീമാണോ? വലി ഹസബിഹ, തറവാടുള്ളവരാണോ? അത് വല്യപ്പമാരും അമ്മമാരൊക്കെ നോക്കിക്കോളും. വലി ജമാലിഹ, ചൊറുക്കുള്ള പെണ്ണാണോ? അതാവ് കെട്ടുന്ന ചെറുക്കം നോക്കിക്കോളും. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഇതാണ് സാധാരണഗതിയിൽ നോക്കാറുള്ളത് വലി ദീനിഹ. എന്നാൽ അതുപോലെ ചില ആളുകൾ ദീന് നോക്കാറുണ്ട്. ഇതിനെല്ലാറ്റിനും വേണ്ടി കല്യാണം കഴിക്കണമെന്നല്ല ഹദീസിലുള്ളത്. സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെ ലക്ഷ്യത്തോടെയാണ് ആളുകൾ കല്യാണം കഴിക്കാറുള്ളത്. ചില ആളുകൾ മുൻഗണന കൊടുക്കാറുള്ളത് തറവാടിനാണ്, ചില ആളുകൾ സമ്പത്തിനാണ്, ചില ആളുകൾ ഭംഗിക്കാണ്, ചില ആളുകൾ ദീനുണ്ടോ ഇല്ലേ എന്നൊരൊറ്റ നോട്ടമാണ്. ദീനുള്ള പെണ്ണിന് നീ മുൻഗണന കൊടുത്തോ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹബിഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ദീനുള്ള പെണ്ണിനാണ് മുൻഗണന കൊടുക്കേണ്ടത്. എന്നാൽ എന്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പമാരെ, എന്റെ വാദ കേൾക്കുന്ന ഉമ്മമാരെ, ഇന്ന് നമ്മുടെ മകന് നമ്മളൊരു നമ്മളൊരു പെണ്ണിനെ തരയുമ്പോൾ, അതുപോലെ നമ്മുടെ മകൾക്ക് ഒരു ആണിനെ തരയുമ്പോൾ, നമ്മൾ മുൻഗണന കൊടുക്കാറുള്ളത് ദീനിനാണോ അതോ ഭംഗിക്കാണോ, തറവാടിനാണോ അതോ സമ്പത്തിനാണോ? നല്ല ഒരു ഭാവി ഉണ്ടാകാന് അമ്മായിമ്മ പോര് വരാതിരിക്കാൻ, നാത്തൂൻ പോര് വരാതിരിക്കാൻ, അനുസരണക്കേട് വരാതിരിക്കാൻ, നല്ല മക്കളുണ്ടാകാൻ, നല്ല ഒരു കുടുംബമുണ്ടാകാൻ, നല്ല ഒരു സമുദായം ഉണ്ടാവാൻ, നല്ല ഒരു സിറ്റുവേഷൻ ഉണ്ടാകാൻ, കുടുംബത്തിന് നല്ല ഒരു ഭാവി ഉണ്ടാകാൻ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫളഫർ ബിദാതിദ്ദീന്, കല്യാണം കഴിക്കുമ്പോ തന്നെ ശ്രദ്ധിച്ചോ, ഞാൻ എന്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന പെണ്ണ് അവൾ ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ട്, ബി കോം കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എം കോം കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഭൗതികമായ പല സർട്ടിഫിക്കറ്റുകളും അവളെ കയ്യിലുണ്ട്, പക്ഷേ അവൾ പഠിച്ചത് മദ്രസയിൽ അഞ്ചാം ക്ലാസ്സിലാണ്. അതുപോലെ തന്നെ അവളുടെ തറവാട്ടിൽ ഒരൊറ്റൊരുത്തനും നിസ്കരിക്കാത്തവരാണ്, ആങ്ങളെ പള്ളിയിൽ പോകാത്തവരാ. അതുപോലെ തന്നെ ബാപ്പ ഇസ്ലാമുമായിട്ടൊരു
ബന്ധമില്ലാത്തവനാണ്. എനിക്ക് ആ കല്യാണം വേണോ? അതായത് കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിന് ദീനുണ്ടോ എന്നാണ് നോക്കേണ്ടതെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ് പഠിച്ചവനെ കെട്ടിക്കൊണ്ടുപോന്ന് പോയത് അങ്ങനെ ആയല്ലോ എന്ന് ആലോചിച്ചിട്ട് സങ്കടപ്പെടണ്ട. ഏതായാലും അതിനുള്ള പരിഹാരം പിന്നെ പറഞ്ഞാൽ. ഞാൻ പറയുന്നത് നമ്മുടെ മക്കള് നന്നാവണമെങ്കിൽ നമ്മുടെ വിവാഹ സമയത്ത് തന്നെ ശ്രദ്ധിക്കണം. വസാലി ഇമാം റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ വലിയൊരു ഉപദേശം തന്റെ ഇഹ്യായിൽ പറഞ്ഞു, ലാ തൻകിഹു മിനൻ നിസാഇ സിത്ത. ആറ് തരം പെണ്ണിനെ കല്യാണം കഴിക്കരുത്. പെണ്ണുങ്ങൾ വന്നിട്ടില്ലേ? ആറ് തരം പെണ്ണിനെ കല്യാണം കഴിക്കരുത്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ ജീവിതം കുട്ടിച്ചോറായി പോകും. ഒരു നാട്ടിൽ നിന്ന് ഇങ്ങനെ പെണ്ണുങ്ങളെ രണ്ട് പെൺകുട്ടികളെ ഒപ്പം കെട്ടിച്ചു, അങ്ങനെ ഒഴിവിട്ടുമ്പോ ഒക്കെ ഒരു നാട്ടിൽ വരുമ്പോ ഒരു മുശാവറ ഉണ്ടാവും, ഒരു കൂടിക്കാഴ്ച ഉണ്ടാവല്ലോ, കൂടിയാലോചനയും ചർച്ചയൊക്കെ ഉണ്ടാവും. അപ്പോ ഒരു പെൺകുട്ടി മറ്റേയാളോട് ചോദിച്ചു, എന്റെ പെണ്ണിനെ എന്താക്കി, എന്റെ ഭർത്താവിനെ എന്താക്കി? അവള് പറഞ്ഞു, ഞാൻ എന്റെ ഭർത്താവിനെ ലക്ഷപ്രഭുവാക്കി. അയാള് മുമ്പ് എങ്ങനെയായിരുന്നു? മുമ്പ് കോടീശ്വരനായിരുന്നു. എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ ചെറിയ സമയം കൊണ്ട് ഭാര്യ വിചാരിച്ചാൽ തൊലച്ചു കളയാൻ കഴിയും. ഞാനിത് പറയുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും. മറ്റേ പെണ്ണിനോട് ചോദിച്ചു, ഇജ്ജെന്താക്കി? ഞാനാണ് വന്നതിന് ശേഷം എന്റെ ഭർത്താവിന് എപ്പോഴും പരലോകം ചിന്തയാണ്, വേറെ ഒന്നുമില്ല. അതെന്താ? എപ്പോഴും പറയും നരകം നരകം എന്നെ കാണുമ്പോ ആക്കി പരലോക ചിന്തയാണ്. ഇതുപോലെ ഭർത്താവിന്റെ ദുനിയാവും ആഹ്റവും നഷ്ടപ്പെടുത്തി കളയുന്ന പെണ്ണുങ്ങളുണ്ട്. പെണ്ണിനെ ചീത്ത പറയുകയല്ല, വളരെ ബഹുമാനമുള്ള മുത്തു റസൂല് പറഞ്ഞതെങ്ങനെയാണ്, ഖൈറു മതാഇ ദുനിയാ, ദുനിയാവിലെ ഏറ്റവും നല്ല പ്രൊഡക്റ്റ് മർഅത്തുൻ സ്വാലിഹാ, നല്ല പെണ്ണാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ മഹാനായ വസാലി ഇമാം എഴുതി വെക്കുകയാണ്, ലാ തൻകിഹു മിനൻ നിസാഇ സിത്ത, ആറ് വിഭാഗം പെണ്ണിനെ കല്യാണം കഴിക്കല്ലേ മോനെ, ജീവിതം നഷ്ടപ്പെട്ടു പോകും. ലാ അന്നാന വലാ മന്നാന വലാ ഹന്നാന വലാ ഹദ്ദാക വലാ ബറാക വലാ ശദ്ദാക. കേക്കാ നല്ല ചുറുക്കുണ്ട്, അർത്ഥം വെച്ചാൽ ഒരു ചുറുക്കുണ്ടാവില്ല. സുബ്ഹാനല്ലാഹ്, മഹാനവറുകൾ പറയാണ് ഇത് അറബികളുടെ ഇടയിലുള്ള ഒരു ചൊല്ലാണോ? ഖാല ബഅദു അഹ്ലുൽ അറബ്, അറബികളുടെ ഇടയിലുള്ള ഒരു ചൊല്ലാണ് ഖസാലി ഇമാം റളിയല്ലാഹു എന്ന് പറയുന്നത്. ആറ് വിഭാഗം സ്ത്രീകളെ വിവാഹം കഴിക്കരുത്. ഇതൊക്കെ തിരിച്ചും ബാധകട്ടോ, നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും അല്ലേ. മരുമകനെ സെലക്ട് ചെയ്യുമ്പോൾ ഇന്ന് നോക്കാറുള്ളത് ഭംഗിയല്ലേ, അവന്റെ തറവാടല്ലേ, അവന്റെ സമ്പത്തല്ലേ, അവന് ദീനുള്ളവനാണ്, അഞ്ചു വക്ത പള്ളി പോയി നിസ്കരിക്കുന്നവനാണ്, അവന് ജോലി എന്താ, ഓൻ എന്തെങ്കിലും കൂലിപ്പണിക്ക് പോവും. അവന്റെ തറവാട് അവര് ഇപ്പൊ രണ്ടു കൊല്ലം മുമ്പ് ഇസ്ലാമിലേക്ക് വന്നവരാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കുറച്ചു കാലം മുമ്പ് ഒരു കഴിഞ്ഞ തലമുറ, അതിന്റെ മുമ്പത്തെ തലമുറക്കെ അവര് അങ്ങനെ തറവാടുള്ളവരൊന്നുമല്ല, ഇങ്ങനെയൊക്കെയാണ്, പക്ഷേ നല്ല പയ്യനാണ് എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറയും. എന്നാൽ സുബ്ഹാനല്ലാഹ്, അവന് പള്ളി പോകുന്ന കാര്യം എനിക്കറിയില്ല, അവന് നല്ലൊരു ജോലി ഉണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് മുട്ടി വെക്കിയാലോ എന്നും പറയും. അപ്പൊ തിരിച്ചു അങ്ങനെയാണ്, പെണ്ണിനെ തെരയുമ്പോ മാത്രമല്ല ആണിനെ തെരയുമ്പോ ഇത് ബാധകമാണ്. മഹാനായ വസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നാനയെ കഴിക്കരുത് എന്ന് പറഞ്ഞാൽ എപ്പോഴും പരാതി പറയുന്ന പെണ്ണാണ്. സുബ്ഹാനല്ലാഹ്, എപ്പോഴും പരാതിയാണ്, പോരായ്മകളാണ്, ആവലാതിയാണ്, വേവലാതിയാണ്. ആ പെണ്ണിനെ നിങ്ങൾ കല്യാണം കഴിക്കരുത്. സുബ്ഹാനല്ലാഹ്, പിന്നെ ഇത് എങ്ങനെയാ മനസ്സിലാവുക? ചിലവരൊക്കെ ഇങ്ങനെ വിടർന്നിരിക്കുന്നു കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ഇതെങ്ങനെയാണ്. ഇപ്പൊ ഇത് സംഗതി ശരിയാ, പക്ഷെ ഇത് കല്യാണം കഴിക്കുന്നതിന് കല്യാണം കഴിച്ചാലല്ലേ മനസ്സിലാവുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞില്ലേ, തസവ്വജുൽ വദൂദൽ വലൂദ, സ്നേഹമുള്ള പെണ്ണിനെ വിവാഹം കഴിക്കുക.
അതുപോലെ ധാരാളം പ്രസവിക്കുന്ന പെണ്ണിനെ വിവാഹം കഴിക്കുക. ഇതെങ്ങനെ മനസ്സിലാകും? അവളുടെ ജ്യേഷ്ഠത്തി ഒരുപാട് കുട്ടികളുള്ള പെണ്ണാണ്, അവളുടെ ഉപ്പ ഉമ്മ അങ്ങനെയാണ്, ഇളയമ്മ അങ്ങനെയാണ്, അവളുടെ അമ്മായി അങ്ങനെയാണ്. സുബ്ഹാനല്ലാഹ്, അവരുടെ കുടുംബം ഒരുപാട് മെമ്പേഴ്സ് ഉള്ളതാണ്. അതാണ് ഒരുപാട് പ്രസവിക്കുന്ന പെണ്ണ് എന്ന് പറഞ്ഞാൽ. അപ്പൊ അവരുടെ കുടുംബ സാഹചര്യം അവരെ കുറിച്ച് അന്വേഷിക്കുമ്പോ മനസ്സിലാവും. അവിടെയാണ് നമ്മൾ വായിക്കേണ്ടത്. ഖസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു, അപ്പോൾ നമ്മൾ വിവാഹം നമ്മൾ നമ്മുടെ ഇണയെ സെലക്ട് ചെയ്യുമ്പോ തന്നെ ശ്രദ്ധിക്കണം, അന്നാനെ വിവാഹം കഴിക്കരുത്. അതാ നബി സുബ്ഹാനായ ഖസാലി ഇമാം എഴുതി വെക്കുന്നു, അല്ലതീ തുഖ്സിറുൽ അനീൻ, അവളിങ്ങനെ ഒരുപാട് ഒരുപാട് പരാതി പറയുന്നവളാണ്, കുറവുകൾ പറയുന്നവരാണ്, പോരായ്മകൾ പറയുന്നവളാണ്, എല്ലാറ്റിനും കുറ്റവും കുറവും പറയുന്ന ശീലമാണ്. അതുപോലെ മഹാനവറുകൾ പറയുന്നു, വൽ മന്നാന, മന്നാന എന്ന് പറഞ്ഞാൽ എന്താണ്? പെണ്ണ് മന്നാനയാണെന്ന് പറഞ്ഞാൽ ആരാണ്? അവൾ ഭർത്താവിനോട് ഇങ്ങനെ എപ്പോഴും പറയും, ഞാൻ നിങ്ങൾക്ക് അത് ചെയ്തു തന്നില്ലേ, ഞാൻ നിങ്ങൾക്ക് ഇത് ചെയ്തു തന്നില്ലേ. ഇങ്ങനെ ചെയ്തത് എടുത്തു പറയുന്ന പെണ്ണുങ്ങള്, എന്റെ ശബ്ദം കേൾക്കുന്ന ഭർത്താക്കളെ, എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ, ഇന്ന് വാള് കേട്ടത് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം നിങ്ങൾക്കായിരിക്കും. എന്റെ ഭാര്യയ്ക്ക് അങ്ങനെ ഒരു കുറവ് കുറവുണ്ടെങ്കില്, ഭാര്യയാകുന്ന എനിക്ക് അങ്ങനെ ഒരു കുറവുണ്ടെങ്കില്, ഈ രാത്രിയിൽ തന്നെ അത് എന്റെ ഒരു പോരായ്മയാണെന്ന് മനസ്സിലാക്കാൻ ഇതൊരു സുവർണ അവസരമാണ്. പെണ്ണേ, മഹാനവറുകൾ പറയുകയാണ്, മന്നാനെ കല്യാണം കഴിക്കരുത്. അവൾ ഭർത്താവിനോട് പറയും, ഫതഖൂലു ഫഅൽതുലി അജ്ലിക കദാ വകദാ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത് ചെയ്തു തന്നില്ലേ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്നിടത്ത് പോയില്ലേ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇതെല്ലാം ഉണ്ടാക്കി തന്നില്ലേ. ഇങ്ങനെ ഭർത്താവിന് വേണ്ടി ചെയ്തത് എടുത്തു പറയുന്ന പെണ്ണ്, ആ പെണ്ണ് കല്യാണം കഴിക്കപ്പെടാൻ പറ്റാത്ത പെണ്ണാണ്. വൽഹന്നാന, ഹന്നാന എന്ന് പറഞ്ഞാൽ ആരാണ്? അവര് മറ്റു ആണിലേക്ക് ചായുന്ന പെണ്ണാണ്. റളിയല്ലാഹു അൻഹു പറയുന്നു, അതുപോലെ വൽ ഹദ്ദാഖ, ഹദ്ദാഖയെ കഴിക്കരുത്. ഇതിപ്പോ കെട്ടി പെണ്ണിനെ ഒഴിവാക്കാൻ വേണ്ടിട്ടല്ലേ പറയുന്നത്. നമ്മളെ പെണ്ണിന് ഇത് നിങ്ങൾ കേൾക്കുമ്പോ മനസ്സിലാവും, പെണ്ണുങ്ങളുടെ 6 ഡിഫക്റ്റുകൾ, മൈനസ് പോയിന്റുകൾ, അവരുടെ 6 വീക്ക്നെസ്സുകളാണ്. ഇത് ചില പെണ്ണുങ്ങൾക്ക് ഇതെല്ലാം പാടിയുള്ള പെണ്ണുങ്ങളായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്കൊന്ന് ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ, നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവാൻ, ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്ന പെണ്ണാവാൻ, നിങ്ങൾ കേൾക്കണേ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ. അതുപോലെ വൽ ഹദ്ദാഖ, ആരാണ് ഹദ്ദാഖ എന്ന് പറഞ്ഞാൽ, അല്ലതീ തർമി ഇലാ കുല്ലി ശൈഇൻ ബിഹദഖതിഹ, അവളിങ്ങനെ സുബ്ഹാനല്ലാഹ്, എന്ത് കണ്ടാലും എന്ത് കണ്ടാലും അതിലേക്ക് നോക്കുന്ന പെണ്ണാണ്. എന്തോ ഒരു അത്യാവശ്യ സാധനം വാങ്ങാൻ വേണ്ടി ഫാൻസിയിൽ കയറിയതാണ്, ഒരു തോർത്തുമുണ്ട് വാങ്ങാൻ വേണ്ടി ടെക്സ്റ്റൈൽസ് കയറിയതാണ്, ഒരു സാധനം വാങ്ങാൻ വേണ്ടി കയറിയാൽ അയാളുടെ ഭാര്യ കൂടെ ഉണ്ടായിരുന്നു, തിരിച്ചു വരുമ്പോ 10 വാങ്ങിയിട്ടാ പുറത്തു വരുന്നത്. ഈ പെണ്ണാണ് ഹദ്ദാഖ. നിങ്ങൾ നോക്കൂ, സുബ്ഹാനല്ലാഹ്, ഇപ്പൊ പല ആളുകളും തൊലഞ്ഞു പോകുന്ന അങ്ങനെയല്ലേ. നമുക്ക് ആർക്കെങ്കിലും വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയൂ? ഒരു മുസ്ലിയാർ അയാൾക്ക് മദ്രസയിൽ ശമ്പളം 10,000 അല്ലെങ്കിൽ 8,000, അങ്ങനെ ഓരോരുത്തരെ, ഒരു വേറൊരു ജോലിക്കാരന് ശമ്പളം 20,000, അയാൾക്ക് ആ 20,000 കിട്ടൂ, ഇതെങ്ങനെയാ വർദ്ധിപ്പിക്കുക? ഒന്നും ചെയ്യാൻ കഴിയില്ല. തനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സാലറി വർദ്ധിപ്പിക്കാൻ കഴിയില്ല, പിന്നെ എങ്ങനെ വരുമാനം കൂട്ടും? ചെലവ് കുറക്കുക എന്നുള്ളതാണ്.
പക്ഷേ നമ്മളിങ്ങനെ നമ്മൾ എങ്ങനെയാ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു പുണ്ണ് വരുമ്പോഴേക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ഗുളിക വാങ്ങി കഴിക്കുക. നമ്മൾ കഴിക്കുന്ന ഗുളികകൾ സുബ്ഹാനല്ലാഹ് പലതും പല നാട്ടിലുണ്ടാക്കുന്ന അവരുടെ വീട്ടിലുണ്ടാക്കുന്ന കുടിൽ വ്യവസായങ്ങളാണ്. ഇതാരറിഞ്ഞു? അതിനൊക്കെ ഇങ്ങോട്ട് പുതിയ പേരുകളും പുതിയ നല്ല പുതിയ ഡബയിലൊക്കെ വന്നിട്ട് നമ്മൾ ഇങ്ങനെ വാങ്ങി ഡോക്ടർമാർ എഴുതുന്നു, മെഡിക്കൽ ഷോപ്പാർ എടുത്തു തരുന്നു, നമ്മൾ എടുത്ത് കഴിക്കുന്നു. നന്നായി ശ്രദ്ധിക്കുക. എന്നാൽ അതിനെല്ലാം എന്തെല്ലാം പരിഹാരങ്ങളുണ്ട് ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ഒന്നാമതായി കാശ് നഷ്ടപ്പെട്ടു പോകുന്നത് എവിടെയാണ്? രണ്ടാമത് കാശ് നഷ്ടപ്പെട്ടു പോകുന്നത് എവിടെയാണ്? അങ്ങാടിയിലേക്ക് രണ്ട് സാധനം വാങ്ങാൻ വേണ്ടി പോയവൻ തിരിച്ചു വരുമ്പോൾ 10 സാധനങ്ങളുമായി തിരിച്ചു വരുന്നു. കാണുന്നതെല്ലാം വാങ്ങാം. വാങ്ങുമ്പോ ചിന്തിക്കേണ്ടത് എനിക്ക് അത്യാവശ്യമുണ്ടോ? അത്യാവശ്യമുണ്ട്. എത്ര അത്യാവശ്യമുണ്ട്? വളരെ അത്യാവശ്യം. വാങ്ങിക്കും. അങ്ങനെ നിങ്ങളെ ശ്രദ്ധിച്ചു നോക്ക്. സുബ്ഹാനല്ലാഹ്, ഈ ഒരു ഒറ്റ മാസത്തിൽ നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾക്ക് പകുതിയെ ചെലവാവുള്ളൂ. ഉറപ്പാ, ഞാൻ അങ്ങോട്ട് കടന്ന് സംസാരിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു പോരായ്മ പെണ്ണിനുണ്ടെങ്കിൽ കുടുംബം വലിയ നാശത്തിലായി പോകും. അതുകൊണ്ടാണ് മഹാനവറുകൾ പറഞ്ഞത്, ഭർത്താവിനെ നിർബന്ധിക്കും. എന്ത് കണ്ടാലും സുബ്ഹാനല്ലാഹ്, വീട്ടിലൊരു മാക്സി കച്ചവടക്കാരൻ വന്നു, അവൾക്ക് അത് കിട്ടണം. അതുപോലെ തന്നെ വേറൊരു കച്ചവട എന്തോ ഒരു കുപ്പിയുമായി വന്നു, അവർക്ക് അത് കിട്ടണം. ഇങ്ങനെ എന്ത് കണ്ടാലും ഭർത്താവിനെ നിർബന്ധിപ്പിക്കുന്ന പെണ്ണാണ് ഹദ്ദാഖ എന്ന് പറയുന്ന പെണ്ണ്. വൽ ബറാഖ, അതുപോലെ ബറാഖ ആരാണ്? അവളിങ്ങനെ വെട്ടിത്തിളങ്ങുന്ന പെണ്ണാണ്. അതിന് രണ്ടർത്ഥം ഖസാലി ഇമാം റളിയല്ലാഹു എന്ന് പറയുന്നുണ്ട്. അതിന്റെ ഒരർത്ഥം നമ്മളെ വാശി പറഞ്ഞാൽ പുട്ടിട്ട് നടക്കുന്ന പെണ്ണ് എന്ന് വേണമെങ്കിൽ പറയാം. പുട്ടിടുക എന്ന് പറഞ്ഞാൽ മനസ്സിലായി. സുബ്ഹാനല്ലാഹ്. ഇന്നിപ്പോ കല്യാണം ആയാലും അങ്ങനെയാണ്, രാവിലെ തന്നെ കുട്ടി എങ്ങനെ പുട്ടിയിട്ടിട്ട് നിർത്തും, എന്നിട്ട് പിന്നെ അന്ന് ലുഹുറില്ല അസറുമില്ല. പോലും പറഞ്ഞതാണ് അമിതമായി സംസാരിക്കാൻ പാടില്ല. അമിതമായി സംസാരിച്ചാൽ കളവ് സ്വാഭാവികമാണ്, കളവ് സ്വാഭാവികമാണ്. അപ്പോൾ ആ കളവ് നിന്നെ നരകത്തിലേക്ക് എത്തിക്കുന്നതാണ്. എന്നാൽ ഇന്നാലില്ല, ഇന്ന് ഒരുപാട് പെണ്ണുങ്ങളുണ്ട് ആണുങ്ങളെ ഓവർടേക്ക് ചെയ്ത് സംസാരിക്കുന്നവർ, അങ്ങാടിയിലിറങ്ങിയിട്ട് പെരുമ്പറയടിക്കുന്നവർ, അതാ പിടുത്തം വിട്ട് ബ്രേക്കില്ലാതെ സംസാരിക്കുന്നു. അവളാണ് ശദ്ദാഖ എന്ന് പേരുള്ള പെണ്ണ്.
അതിൽ നിന്ന് മഹാനായ ഹുസാലി ഇമാം തങ്ങൾ എഴുതി വെച്ചതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? മക്കള് നന്നാവാനുള്ള ഫസ്റ്റ് സ്റ്റേജാണ് ഞാൻ പറഞ്ഞത്. ഈ ആറ് പോരായ്മകളില്ലാത്ത ദീനുള്ള തറവാട്ടിൽ നിന്ന് ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടു വന്നാൽ നിന്റെ മക്കള് നന്നാവുന്നതാണ്. ഇത് ഒന്നാമത്തെ വഴിയാണ്. രണ്ടാമത്തെ വഴി ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. ദുആ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ദുആ ചെയ്യേണ്ടതാണ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്നിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഇന്നിപ്പോ അങ്ങനെയല്ല, പള്ളിയിലെ ഉസ്താദിനെ കാണുമ്പോൾ ദുആ ചെയ്യാൻ പറയും, അതുപോലെ മഹാന്മാരെ കാണുമ്പോൾ ദുആ ചെയ്യാൻ പറയും. ഇങ്ങനെ മറ്റുള്ളവർക്ക് ദുആന്റെ കൊട്ടേഷൻ കൊടുക്കലാണ്. നിസ്കരിച്ചിട്ട് ദുആ എടുക്കാൻ സമയമില്ല, മഖാമിൽ പോയിട്ട് ദുആ ചെയ്യാന് സമയമില്ല, ഫാതിരാവിന്റെ പഴുതിൽ എഴുന്നേറ്റിരുന്നിട്ട് ദുആ ചെയ്യാന് സമയമില്ല, രണ്ട് ഖുതുബക്കിടയിലുള്ള ദുആക്ക് ഇജാബത്തുള്ള സമയോ, നിസ്കാരത്തിന് ശേഷമുള്ള ദുആക്ക് വലിയ ഇജാബത്താ, അർദ്ധരാത്രിയിലുള്ള പ്രാർത്ഥനയ്ക്ക് വലിയ ദുആക്ക് വലിയ ഇജാബത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം പറഞ്ഞ സന്ദർഭങ്ങളാണ്. ആരാ എന്റെ പ്രിയപ്പെട്ടവരെ ദുആ ചെയ്യാറുള്ളത്? സ്വന്തം മക്കള് നന്നാവാന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ദുആണ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അയ്നിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഞാൻ ചോദിച്ചാൽ ഇപ്പൊ മോശമായി പോകും, എത്ര ആളുകളാണ് എന്നും അത് ദുആ ചെയ്യാറുള്ളത്? വളരെ കുറവാണ് അല്ലേ? ദുആ ചെയ്യാൻ ഒന്ന് ഞാൻ പറഞ്ഞു, കല്യാണം കഴിക്കുമ്പോ തന്നെ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യമാ പറയുന്നത് മക്കള് നന്നാവാൻ, മക്കള് നന്നാവാൻ, നമ്മുടെ സന്താനങ്ങൾ, നമ്മുടെ പ്രതീക്ഷയൊക്കെ തുയരാൻ. പ്രിയപ്പെട്ടവരെ ദുആ ചെയ്യുക എല്ലാ ദിവസവും. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ, പടച്ചവനെ ഞങ്ങളുടെ ഇണകളിൽ നിന്ന് ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ഖുർറത്ത അയ്നിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ, കൺകുളിർ മതരണേ അല്ലാ എന്ന് എല്ലാ ദിവസവും നമ്മൾ ദുആ ചെയ്യുക. കഴിയുകയാണെങ്കിൽ എല്ലാ വഖത്തിലും ദുആ പതിവാക്കുക. പരിശുദ്ധമായ നിസ്കാരം കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും അഞ്ചു വട്ടം അല്ലാഹുവിനോട് ദുആ ചെയ്താൽ വലിയ പ്രതീക്ഷയാണ്. നമ്മുടെ മക്കൾ നന്നാവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. എന്താ അതിന് പ്രയാസമുള്ളത്? നിസ്കാരം കഴിഞ്ഞാൽ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്നി വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഞാൻ ഇപ്പൊ ഈ ചുരുങ്ങിയ സമയത്തിൽ എത്ര വട്ടം ഞാൻ ദുആ ചെയ്തു? ഒരു പ്രയാസവുമില്ല. അപ്പോൾ മക്കൾ നന്നാവാനുള്ള രണ്ടാമത്തെ വഴിയാണ്. അതുപോലെ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു മാർഗമാണ്, ഭാര്യ ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ, ഒരു പെണ്ണ് ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ അവളുടെ വയറ്റില് ഹറാം കയറിക്കൂടാ. നല്ല പെണ്ണിനെയാണ് നമ്മൾ കെട്ടിക്കൊണ്ടു വന്നത്. എന്തിനാണ്? നല്ല മക്കളുണ്ടാവാനാണ്, ഹാഫിളീങ്ങളായ മക്കളുണ്ടാവാനാണ്, ആലിമീങ്ങളായ മക്കളുണ്ടാകാനാണ്. നമ്മളുടെ കബറുംപുറത്ത് വരുന്ന മക്കളുണ്ടാവാനാണ്, നമ്മളെ പരലോകത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്ന മക്കളുണ്ടാകാനാണ്. അതുപോലെ വലിയ പ്രതീക്ഷയിൽ വിവാഹം കഴിഞ്ഞിട്ട് ആ വഖത്തിലും ദുആ ചെയ്യുന്ന നമ്മള് വളരെ സന്തോഷത്തിന്റെ ഘട്ടമായ സമയമാണ്. എന്റെ ഭാര്യ
ഹറാമിന്റെ ഒരംശം കടിച്ചുകൂടാ. വളരെ ശ്രദ്ധിക്കണം രക്ഷിതാക്കൾ. സുബ്ഹാനല്ലാഹ്. മഹാനായ ഇമാം ജുവൈനി റളിയല്ലാഹു അൻഹു മഹാനവർകൾ പുറത്തു പോകുമ്പം ഭാര്യയോട് പറഞ്ഞു, മോളെ നീ പാല് കൊടുക്കലല്ലാതെ വേറൊരു പെണ്ണിനെയും ഇതിനും പാല് കൊടുക്കരുത്, ഈ കുട്ടിക്ക് പാല് കൊടുക്കരുത്. അറബികൾക്ക് അങ്ങനെ ഒരു സംസ്കാരം. റിസാലത്തു തംബീഹിൽ ഈ സംഭവം കാണാം. സുബ്ഹാനല്ലാഹ്. മുത്തുനബിക്ക് ജന്മം നൽകിയത് ഹലീമത്തു സൗദ. കുട്ടിക്ക് പാല് കൊടുക്കരുതല്ലേ, കൊടുക്കണ്ട. മഹാനവറുകൾ ഒരിക്കൽ പുറത്തുപോയി വന്നപ്പോൾ അതാ ഒരു പെണ്ണ് ആ കുട്ടിക്ക് പാല് കൊടുക്കുന്നുണ്ട്. മഹാനവറുകൾ ഭാര്യയോട് പറഞ്ഞു, കുഞ്ഞിനെ വാങ്ങാൻ. എന്നിട്ട് വാങ്ങുകയും ആ കുട്ടിയുടെ കാല് പിടിച്ച് മേൽപോട്ടാക്കി തല കീഴോട്ടാക്കി കുടിച്ച പാല് മുഴുവൻ ഛർദ്ദിപ്പിച്ചു കളഞ്ഞു. സുബ്ഹാനല്ലാഹ്. മഹാനായ ഇമാം ജുവൈനി റളിയല്ലാഹു തആല അൻഹു ഭാര്യയോട് പറഞ്ഞു, ആ പെണ്ണ് ഹറാം കഴിക്കാൻ സാധ്യതയുണ്ടല്ലോ. ആ കുട്ടി ആരാന്നറിയോ? ലോക പ്രസിദ്ധനായ ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു തആല അൻഹു. മഹാനവറുകൾ പ്രായമായപ്പോൾ മഹാനായ ഇമാമുൽ ഹറമൈനി തങ്ങൾ പറയാ, എനിക്ക് പ്രായമായപ്പോൾ നിങ്ങൾ നോക്ക്, നമ്മുടെ മക്കൾക്ക് അറിവ് കിട്ടാത്തതിന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മുടെ മക്കൾ അതവില്ലാത്തതിന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മുടെ മക്കൾ നമ്മൾ വിചാരിച്ചതുപോലെ ബുദ്ധിയില്ലാത്തവരായതിന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വളരെ നമ്മൾ ശ്രദ്ധിക്കണം. മഹാനവറുകൾ കുട്ടിക്ക് ഹറാം കൊടുത്തിട്ടില്ല, പക്ഷേ ആ ഹറാമാകാൻ സാധ്യതയുണ്ടെന്ന് പേടിച്ച് ആ പിഞ്ചു കുഞ്ഞിന്റെ വായിൽ നിന്ന് കുടിച്ചതെല്ലാം മഹാനവറുകൾ പുറത്താക്കി. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ. നമ്മുടെ മക്കൾ നന്നാവണമെങ്കിൽ നമ്മുടെ ഭാര്യമാര് കഴിക്കുന്നത്, വിശിഷ്യാ ഗർഭിണികളാകുമ്പോ കഴിക്കുന്നത് ഹറാമാകാൻ പാടില്ല. ഇന്ന് ഒരു കാര്യവുമില്ലാതെ പലിശയുമായി ബന്ധപ്പെടുന്ന കാര്യമാണ്. അതാ ഒരുത്തൻ കല്യാണം കഴിച്ചു, 30-20 പകൻ അവന് സ്ത്രീധനം കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഗൾഫിൽ പോകേണ്ട ആവശ്യം വന്നപ്പോൾ, ഒരു ബിസിനസ് തുടങ്ങേണ്ട ആവശ്യം വന്നപ്പോൾ ആ ക്യാഷ് മുഴുവൻ കൊണ്ടുപോയി അവന് പണയം വെക്കുകയാണ്. 99 പ്രാവശ്യം ഒന്നല്ല ണ്ടല്ല 99 പ്രാവശ്യം നിന്റെ സ്വന്തം ഉമ്മാനെ വ്യഭിചരിച്ചത് മൗലായ സൊല്ലി വാസ ലിംദായിമൻ ആബദ ആലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി ഇന്നാ ലില്ലാഹ്. ഈ സമുദായത്തിന്റെ സാഹചര്യം എന്താണ്? ഹലാലായ 2 ലക്ഷം കിട്ടിയപ്പോൾ
അഞ്ചു ലക്ഷത്തിന്റെ ഏർപ്പാട് തുടങ്ങാൻ വേണ്ടിയിട്ട് 3 ലക്ഷം ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയാണ് എന്നിട്ട് 5 ലക്ഷം രൂപയുടെ ബിസിനസ് തുടങ്ങുന്നു. ഹലാലായ 2 ലക്ഷം ഹറാമായ 3 ലക്ഷത്തിൽ കൊണ്ടുപോയി കലർത്തിയിട്ട് ഹറാമിന്റെ ഏർപ്പാടല്ലയോ. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചിന്തിക്കണേ ഉപ്പാ, നമ്മുടെ മക്കള് നന്നാവണമെങ്കിൽ മക്കൾക്ക് കൊടുക്കുന്ന ഭക്ഷണം നന്നാവണേ. നമ്മുടെ ഭാര്യ ഗർഭം ധരിക്കുമ്പോൾ അവര് കഴിക്കുന്ന ഭക്ഷണം നന്നാവണമല്ലോ. അത് പലിശയുടെ പോലെ തന്നെ ലൈലത്തുൽ ഖദറിൽ പോലും ശിക്ഷയുടെ അളവ് ലഭിക്കാത്ത നരകാവകാശിയാരാണ്? അവന് പലിശ ഇടപാട് നടത്തിയവനാ. 50,000 60,000 കൈ കിട്ടിയപ്പോൾ വാഹനത്തിൽ പോയാ മതിയായില്ലേ? എന്തിനാ 4 ലക്ഷം പൊരുത്തമില്ല? ഹറാമിൽ നിന്ന് വളർന്ന ശരീരം അത് നരകത്തിലെ വറകാണെന്ന് സയ്യിദുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി അലൈഹി വസല്ലം. നന്നായി ശ്രദ്ധിക്കണം, പറയുമ്പോ പലർക്കും പൊള്ളും, കൊള്ളട്ടെ. അതിനല്ലേ വാൽ പറയുന്നത്? നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മാറ്റം വാൽ ഇങ്ങനെ കേൾക്കാൻ നല്ല സുഖ. ജീവിതത്തിൽ മാറ്റം വരുത്തിയേ പറ്റൂ. സുബ്ഹാനല്ലാഹ്. ഇന്നിപ്പോ അങ്ങനെയല്ലേ, ചെറിയ കാര്യത്തിന് വേണ്ടി 5 ലക്ഷവും 10 ലക്ഷവും ഒക്കെ ബാങ്കിൽ പോയി ലോൺ എടുക്കുക. ഇവിടെ അടുത്ത് സുബ്ഹാനല്ലാഹ് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, ദുആ ചെയ്യണം, വൃദാ മജ്‌ലിസിൽ ദുആ ചെയ്യണം. ഞാൻ മുഴുവൻ കടത്ത് കുടുങ്ങിപ്പോയി, പലിശ കുടുങ്ങിപ്പോയി. അവനൊരു ഏർപ്പാട് തുടങ്ങാൻ വേണ്ടി എന്താ ഓടി എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്റം ഉണ്ട്. വീടും പറമ്പും മുഴുവൻ പണയത്തിലാണ്. എന്നിട്ടവൻ വന്നിരിക്കാ ദുആ ചെയ്യിപ്പിക്കാൻ, പടച്ചവനെ നല്ല ബുദ്ധി കൊടുക്കണേ അല്ലാ. ഇസ്ലാമിക് ഇക്കോണമി പഠിക്കണമെന്നില്ല, ഭൗതികമായി എക്കണോമിക്സ് എങ്കിലും പഠിച്ചിരുന്നെങ്കിൽ 5 ലക്ഷം രൂപ 15 കൊല്ലം കൊണ്ട് വീട്ടാമെന്ന വ്യവസ്ഥയില് ഇന്നുള്ളത് പോലെ അത്ര ശതമാനം കണ്ട് പലിശക്കാണ് എടുത്തതെങ്കിൽ എത്ര ശതമാനോ ആ മോനെ നീ പലിശയായി തിരിച്ചെടുക്കേണ്ടത്, അത്ര കാലം കഴിയുമ്പോഴേക്ക് എത്ര ലക്ഷാ നീ തിരിച്ചെടുക്കേണ്ടി വരുന്നത്? ബുദ്ധിയുള്ളവനായ ഏർപ്പാടിന് നിൽക്കുമോ? അതുകൊണ്ട് പാടില്ല, പാടില്ല. അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബാ. എന്തിനാണ് കച്ചവടം ചെയ്യാന് ബിസിനസ് ചെയ്യാന് പെർമിഷൻ നൽകി, എന്നാൽ പലിശയുടെ ഇടപാട് പാടില്ല എന്ന് പറഞ്ഞു? എന്തിനാണ്? അതിന്റെ ഗൗരവം കൊണ്ടല്ലേ? സാമ്പത്തികമായി നീ തളർന്നു പോകുന്നതാണ്, ശാരീരികമായി തളർന്നു പോകുന്നതാണ്, മാനസികമായി തളർന്നു പോകുന്നതാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പാടില്ല, പാടില്ല, പാടില്ല. എത്ര തവണയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മക്കള് നന്നാവണമെന്ന് കൽബിൽ അടങ്ങാത്ത മിന്റെ അന്നം അകത്തായി പോയിക്കൂടാ. അതുപോലെ ഗർഭിണികളായ സഹോദരിമാര് ശ്രദ്ധിക്കണോ, ഹറാമിന്റെ പാട്ട് കേൾക്കുമ്പോൾ മ്യൂസിക്കുള്ള പാട്ട് കേൾക്കുമ്പോൾ സിനിമാറ്റിക് ഡാൻസുകൾ കാണുമ്പോൾ എന്റെ മകൻ ആത്മീയമായി നശിച്ചു പോവുകയാണ്, ഇത് ബാധിക്കുന്നത് എന്റെ കുട്ടിയെയാണ്, എന്റെ കുട്ടിയുടെ ദീനിനെയാണ്, എന്റെ കുട്ടിയുടെ ഭാവിയെയാണ് എന്ന് ശ്രദ്ധിക്കും.
കഴിയണേ പെങ്ങളെ, പെണ്ണ് ശ്രദ്ധിക്കണം. കിട്ടുന്ന അവസരമല്ലേ അല്ലേ? അങ്ങനെ അങ്ങനെ നമ്മുടെ കുട്ടി ജനിച്ചു. കുട്ടി പിന്നീട് കേൾക്കുന്നത് ഇന്ന സംഅവൽ ബസറവൽ ഫുആദ കുല്ലു അതാ ചോദ്യം ചെയ്യപ്പെടുന്ന അവയവങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചപ്പോൾ ഖുർആൻ ആദ്യം പറഞ്ഞത് ചെവിയാണ്, കാതാണ്, കേൾവിയാണ്. കാരണം നമ്മുടെ പങ്കിൽ നിന്ന് ആദ്യം വർക്ക് ചെയ്യുന്നത് നമ്മുടെ ചെവിയാണ്. ആ ചെവിയിൽ ആദ്യം കേൾക്കേണ്ടത് എന്താണ്? അല്ലാഹു അക്ബർ എന്നാണ്. അങ്ങനെ കേട്ട പൊന്നുമോന് വളരുമ്പോൾ തൊട്ടിലയിൽ കടന്ന് ഖുർആൻ കേൾക്കുമ്പോൾ, കൊട്ടിലയിൽ കടന്നിട്ട് മൗലിദ് കേൾക്കുമ്പോൾ, തൊട്ടിലയിൽ കടന്ന് മൊഹീദ്ദീമാൽ കേൾക്കുമ്പോൾ നമ്മുടെ കുട്ടി അറിയാതെ ആത്മീയമായി ഇഞ്ചിറ്റ് ചെയ്യപ്പെടുകയാണ്, ആത്മീയമായി കുട്ടി വളരുകയാണ് പറഞ്ഞ സാരോപദേശങ്ങൾ ലിഹിയായിൽ പരന്നു കിടക്കുകയാണ്. ഒന്നല്ല, രണ്ടല്ല, പത്തല്ല, ഇരുപതല്ല, മുപ്പതല്ല, നാൽപ്പതല്ല, നമ്മുടെ മക്കള് നന്നാവാനുള്ള പരിഹാരമാണ്. അവിടെയാണ് മഹാനവരകൾ പറഞ്ഞത്, നമ്മുടെ മക്കൾക്ക് ഹറാമ് കൊടുത്തുകൂടാ. ഞാനിനി അങ്ങോട്ട് വിശദീകരിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ മക്കള് രണ്ട് വയസ്സ് പ്രായമാകുമ്പോൾ, അല്ല മൂന്ന് വയസ്സ് പ്രായമാകുമ്പോൾ നമ്മുടെ കുട്ടിയുടെ സ്വഭാവം ഏകദേശമൊക്കെ തീരുമാനമാവുകയാണ്. നമ്മുടെ കുട്ടിയുടെ സ്വഭാവം ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചെറിയ മക്കളെ വളർത്തുമ്പോൾ ആ ചെറിയ കുട്ടികൾക്ക് തന്നെ മൊബൈൽ ഫോൺ നമ്മൾ കയ്യിൽ കൊടുക്കുന്നു. അത് നമ്മെ വിട്ടുപോകാത്തതുപോലെ മക്കളെയും വിട്ടുപോകില്ല. എന്നാൽ അതിലുള്ളത് നല്ല മദഹന്റെ പാട്ടുകളാണെങ്കിൽ, ഖുർആനുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, മക്കായുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, മദീനായുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, ഹിയ ജന്നത്തുൻ ത്വാബത് ഫത്വാബ നഈമുഹ ഫനഈമുഹ ബാഖിന വലൈസ ബിഫാനി. സ്വർഗമെന്ന് പറയുന്ന സുവിശേഷത്തെ കുറിച്ചുള്ള നല്ല നല്ല കാര്യങ്ങളാണ് നമ്മുടെ മക്കൾക്ക് നമ്മൾ അവരുടെ മെമ്മറിയിലേക്ക് ഇളംപ്രായത്തിൽ പകർന്നു നൽകുന്നതെങ്കിൽ അതാ മഹാന്മാര് പഠിപ്പിക്കുകയാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂമ് തങ്ങൾ തന്നെ പറയുകയാണ്, അവ്വലു വാജിബിൻ അലൽ ആബായി, ബാപ്പമാർക്ക് ആദ്യമായി നിർബന്ധമാകുന്നത് എന്താണ്? ഉപ്പമാർക്ക് നിർബന്ധമുള്ളത് എന്താണ്? മാതാപിതാക്കൾക്ക് നിർബന്ധമുള്ളത് എന്താണ്? തന്റെ മക്കൾക്ക് മഹബ്ബത്തുർ റസൂൽ പഠിപ്പിക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരെന്താണ്? നബിയുടെ ജനനം മക്കത്ത്, മരണപ്പെട്ടു മദീനത്ത്. പാട്ടുകളിലൂടെ നമ്മുടെ മക്കൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിരുന്നു. ഇന്ന് കുട്ടികൾ വേറെ എന്തല്ലോ പാട്ടുകളൊക്കെ കുട്ടികൾ പാടും. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അപ്പോൾ നമ്മുടെ മക്കൾ നന്നാവാൻ എന്റെ പ്രിയപ്പെട്ടവരെ, അതിനുള്ള വഴികൾ
ആകുമ്പോൾ വയസ്സ് പ്രായമാകുമ്പോൾ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടില്ലേ നിങ്ങൾ? അവിടുന്ന് തന്നെ മക്കളെ എത്രമാത്രം സ്നേഹിച്ചവരാണ്, തന്റെ പേരമക്കളെ എത്രമാത്രം ബഹുമാനിച്ചവരാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഒരു ദിവസം തന്റെ വീട്ടിലേക്ക് ആളുകൾ വന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരമകനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചു. ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചപ്പം മകം വന്നില്ല. മുത്തുനബി അങ്ങോട്ട് പോയി. അതായത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവാണ്. ആ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു കുട്ടികളോടൊപ്പം കളിക്കുകയാണ്. നമ്മളെ മക്കൾ കണ്ടില്ലേ, ചിലപ്പോ വിളിക്കുമ്പോ എപ്പ വരാന്ന് പറയും. അത് കുട്ടികളുടെ ശീലമാണ്. അത് പറയുമ്പേക്കടാ കുരുത്തം കെട്ടോനെ, ഈ ഒരു കാലത്ത് നന്നാവൂലടാ എന്ന് പറഞ്ഞ് മക്കളെ മുഴുവൻ ശപിച്ചിട്ട് പിന്നെ മക്കളും നശിച്ച വഴിയിൽ പോകുമ്പോൾ ദുആ ചെയ്യുന്നത് കൊണ്ട് കാര്യമില്ല ഉമ്മാ. മഹാനായ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും എല്ലാം അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. മുത്തുനബി ഇറങ്ങിയപ്പോ ഹുസൈൻ തങ്ങൾ അങ്ങോട്ട് ഓടി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒപ്പച്ചെന്നു. മഹാനവറുകൾ ഇങ്ങോട്ട് മാറി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. നിങ്ങൾ നോക്കൂ ഹബീബിന്റെ പെരുമാറ്റമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനം മഹാനവറുകളെ ഒരു കൈകൊണ്ട് തന്റെ താടിയെല്ലിനങ്ങ് പിടിക്കുകയാണ്, രണ്ടാമത്തെ കൈകൊണ്ട് ചെവിയും തലയും കൂട്ടിയിട്ട് പിടിക്കുകയാണ്. എന്നിട്ട് ആ കുട്ടി ഇങ്ങോട്ട് എടുത്തിട്ട് അല്ലാഹുവിന്റെ റസൂല് ചുംബിക്കുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് വിരുന്നുകാരുടെ മുമ്പിൽ വെച്ച് പറയുകയാണ്, കേൾക്കണേ എന്റെ പ്രിയപ്പെട്ടവരെ, വിരുന്നുകാരുടെ മുമ്പിൽ വെച്ച് പറയുകയാണ്, ഹുസൈനും മിന്നീ വഅന മിൻഹു, ഹുസൈന് എന്നിൽ നിന്നാണ്, ഞാൻ അവരിൽപ്പെട്ട ആളാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, അഹബ്ബഹുല്ലാഹു മൻ അഹബ്ബഹു, അതാ ഹുസൈനെ ഇഷ്ടം വെച്ചവരെ അല്ലാഹ് ഇഷ്ടം വെച്ചു പോയി. അൽ ഹസനു സിബ്താനി മിനൽ അസ്ബാത്. അതുപോലെ മഹാനവറുകളൊപ്പമുള്ള മറ്റൊരു കുട്ടിയാണ് ഹസൻ. അപ്പൊ ആ കുട്ടിക്ക് വശമാകാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഹസനും ഹുസൈനും എന്റെ പേരമക്കളിൽ നിന്നുള്ള നല്ല പേരക്കുട്ടികളാണ്. നമ്മളാണെങ്കിലോ, നമ്മൾ നല്ലൊരു കല്യാണമൊക്കെ കഴിച്ച് ഇതുപോലെ ഭാര്യ ഗർഭം ധരിച്ചു മക്കളൊക്കെ ഉണ്ടായി, നമ്മുടെ കുട്ടികൾ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്ന പ്രായമായി. സുബ്ഹാനല്ലാഹ്, നമ്മളെ വീട്ടിലൊരു വിരുന്നുകാരൻ വന്ന് എന്നിട്ട് നമ്മള് മോനെ അടുക്ക ചങ്ങായി എന്ത് പറഞ്ഞാലും കേക്കൂല, എന്നിട്ട് ഇങ്ങനെ പറയാം. കുട്ടി ചെറിയ കുട്ടി, ആ കുട്ടിക്ക് എന്തറിയാം? ആ കുട്ടിയെ കുറിച്ച് ഇങ്ങനെ ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, ഓർമ്മയില്ല, ബുദ്ധിയില്ല, പറഞ്ഞാലും കേക്കൂല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കല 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 നേരത്തെ പറഞ്ഞതുപോലെ ശദ്ദാഖ എന്ന് പറയുന്ന കൂടുതൽ സംസാരിക്കുന്ന ഒരു സ്വഭാവം. അപ്പൊ ഇതെല്ലാം പറഞ്ഞപ്പോ അത് കേട്ടതിന് ശേഷം ഞാൻ കുട്ടിയെ അങ്ങോട്ട് അകത്തേക്ക് വിടാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ കുട്ടിയെ മന്ത്രിച്ചു. അതിനുശേഷം കുട്ടിയോട് ഇച്ച് അങ്ങോട്ട് പോകുന്നു. ഉമ്മാനോട് പറഞ്ഞു, മേലാൾക്ക് അങ്ങനെ പറഞ്ഞു പോരുത്, നിങ്ങൾ പറയണം ഇവള് നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, പക്ഷെ പഠിക്കൂല, പഠിച്ചാല് നന്നായി കിട്ടും എന്ന് പറയുമ്പോ സ്വാഭാവികമായി കുട്ടിക്ക് തോന്നും, ഞാൻ പഠിച്ചാൽ എനിക്ക് രക്ഷപ്പെടാൻ കഴിയും. ഒന്ന് അത് പറയുക. രണ്ടാമത്തെ കാര്യം, നാളെ അവിടെ പോയതിന് ശേഷം ഈ നല്ല കുട്ടിയായിട്ടുണ്ട്, ഇപ്പം നാലുവട്ടം പറഞ്ഞാൽ മതി. അപ്പൊ അവക്ക് തോന്നും ഞാനിപ്പോ നന്നായിട്ടുണ്ട്, ഇനിയിപ്പോ അങ്ങനെ ആകാൻ പറ്റൂല എന്ന് തോന്നും.
ഇത് കുട്ടിയെ എങ്ങനെ ഇനി പേതാൽ ഞാൻ നന്നാവില്ല എന്ന് കുട്ടി അങ്ങ് തീരുമാനിക്കും. അങ്ങനെ പറഞ്ഞു പോയാൽ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും ഹസൻ റളിയല്ലാഹു അൻഹുവിനെയും മറ്റുള്ളവർ കടയിൽ വെച്ച് പ്രശംസിക്കുകയാണ്, അതല്ലേ ഇമാം റളിയല്ലാഹു തആല അൻഹു എഴുതി വെച്ചത്? ഒരു കുട്ടി നന്നാവണമെങ്കിൽ മറ്റുള്ളവർക്കിടയിൽ വെച്ച് അവരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് മാത്രമല്ല, ആ കുട്ടികൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താൽ ആ കുട്ടികൾക്ക് നിങ്ങൾ സമ്മാനം കൊടുക്കണേ. ഇന്ന് നമ്മുടെ മക്കൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താൽ എല്ലാവരെയും പറ്റിയല്ല പറയുന്നത്, ഇതിലൊക്കെ പെടുന്ന പല അനുഭവങ്ങളുമായിട്ടുള്ള ആളുകൾ ഉണ്ടാവും. നിങ്ങൾ നോക്കൂ, നമ്മുടെ മക്കൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ, നമ്മളൊരു കാര്യം പറഞ്ഞപ്പോൾ ചെയ്തു, നമുക്കതൊരു വിഷയമായിട്ട് തോന്നിയിട്ടില്ല, പിന്നെ വേറെ കാര്യം പറഞ്ഞപ്പോൾ അവർ ചെയ്തു, അത് നമുക്കൊരു വിഷയം. പെൺകൊച്ചി ഇറങ്ങിപ്പോയത് എന്തുകൊണ്ടാണുപ്പാ? അവൾക്ക് സങ്കടം പറയാൻ ആളില്ല, അവൾക്ക് സന്തോഷം പങ്കുവെക്കാൻ ആളില്ല, അവൾക്ക് ഇഷ്ടം പറയാൻ ആളില്ല, അവൾക്ക് കൂട്ടുകൂടാൻ ആളില്ല. അതുകൊണ്ട് മക്കളോട് ചിരിച്ചാൽ, മക്കളോട് കളിച്ചാൽ, മക്കളെ പ്രോത്സാഹിപ്പിച്ചാൽ, മക്കളോട് സന്തോഷം പറഞ്ഞാൽ, മക്കളെ അഭിനന്ദിച്ചു കഴിഞ്ഞാൽ ആ മക്കൾ എൻ്റെ കയ്യിൽ നിന്ന് തെറിച്ചു പോകുമെന്നുള്ളത് തെറ്റിദ്ധാരണയാണ് ഉപ്പാ. നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം എന്നത് ശരിയാ. ആദ്യം തന്നെ നമ്മുടെ മക്കൾ സുബ്ഹാനല്ലാഹ് ഇളം പ്രായത്തിൽ നമ്മൾ താലോലിച്ച് വളർത്തിയതാ. നമ്മൾ അവരോടുകൂടെ കളിക്കാൻ വേണ്ടി സമയം ചെലവഴിച്ചിട്ടുണ്ട്, കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പ്രിയപ്പെട്ട ഭാര്യയാണ് ആയിഷ. ആയിഷ ബീവിയുടെ ചെറിയ പ്രായത്തിൽ റസൂലുള്ള കാണാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. സിദ്ദീഖുൽ അക്ബർ തങ്ങളെ മകളാണല്ലോ. ചെറിയ പിഞ്ചു കുട്ടിയായപ്പോൾ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലേക്ക് ചെന്നപ്പോ അതാ അവിടെ ഒരു കുതിരയുണ്ട്, ഒരു ചെറിയ കുതിര. ആ കുതിരയെ സിദ്ദീഖ് തങ്ങൾ കാണുകയാണ്. ആ കുതിരക്കഥാ പറക്കാൻ രണ്ട് ചിറകുകളുണ്ട്, ഒരു പ്രതിമയാണ്, ഒരു ബൊമ്മ, അതിന് പറക്കാൻ ഒരു ചിറകുണ്ട്, അങ്ങനത്തെ ഒരു കുതിര. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ദേഷ്യം പിടിച്ച് അങ്ങ് വലിച്ചെറിഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, പാടില്ല, ചെറിയ കുട്ടിയല്ലേ, ചെറിയ പെൺകുട്ടികൾക്ക് പാവ വാങ്ങിച്ചു കൊടുക്കാമെന്ന് ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു അൻഹു എഴുതി വെച്ചിട്ടില്ലേ പ്രിയപ്പെട്ടവരെ? അപ്പോൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ, കാരണം അവര് ചെറിയ കുട്ടികൾ, സുബ്ഹാനല്ലാഹ്, അതിനെ കുളിപ്പിക്കും, അതിനെ താരാട്ടും, അതിന് പാല് കൊടുക്കും, അതിനെ ഉറക്കും. ചെറിയ മക്കൾ കയ്യിൽ പാവയെ കിട്ടിയാൽ കാട്ടുന്നത് കണ്ടിട്ടില്ലേ? ആ
ചെറിയ പ്രായത്തിൽ തന്നെ മക്കളെ നമ്മൾ പരിപാലിക്കുമ്പോൾ അതാ ഹറാം കാണാനുള്ള അവസരം കൊടുക്കാതെ, ഹറാം കേൾക്കാനുള്ള അവസരം കൊടുക്കാതെ, അതാ കെ ജി തലത്തിൽ തന്റെ മക്കൾ പഠിക്കുമ്പോൾ അപ്പോൾ തന്നെ രക്ഷിതാവിന് ബോധം വേണം, എവിടെയാ ഞാൻ എൻ്റെ മകനെ കൊണ്ടുപോയി ചേർത്തേണ്ടത്, എവിടെയാ ഞാൻ എൻ്റെ മകളെ കൊണ്ടുപോയി ചേർത്തേണ്ടത്. അതാ കാരണം അവൾ ചെറിയ പ്രായത്തിൽ, ആ കുട്ടിയതാ ചെറിയ പ്രായത്തിൽ തന്നെ എല്ലാം പഠിക്കുന്നില്ലേ. അവളുടെ ആദ്യത്തെ ബാലവാടി എവിടെയാണ്? അല്ലുമ്മു മദ്രസത്തുന് ഇദാ അഅദതത്ഹാ. ആ ചെറിയ മകളുടെ ചെറിയ മകന്റെ ഉമ്മയാണ്. അവിടെ നിന്നാണ് അവൾ മദീന പരിചയപ്പെട്ടത്. ആരംഭ പൂവായ മുത്ത് നബിയോട് ഹളറത്തിൽ ചെന്നെത്താന് ആ ചെറിയ കുട്ടി പാടുന്നത് കേൾക്കാൻ എന്ത് രസവാ. അത് ഉമ്മായിൽ നിന്ന് പഠിച്ചതല്ലേ. ഹസ്ബി റബ്ബി ജല്ലല്ലാ. അത് വല്യമ്മായിൽ നിന്ന് പഠിച്ചതാണ്. ചേർത്തേണ്ടത് അവളെ എവിടെയാ പഠിക്കാൻ വിടേണ്ടത് എന്ന് ചെറിയ പ്രായത്തിൽ കുട്ടികൾക്ക് ചെറിയ പ്രായമാകുമ്പോ തന്നെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണേ ഉപ്പാ. ഞാൻ എൻ്റെ കുട്ടിയെ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി ചേർത്തി മദ്രസയിൽ. മദ്രസയുടെ മുമ്പുള്ള തിബിയ. എന്നിട്ട് അല്ലെ ഇവിടെ ഉണ്ടോ? പല നാട്ടിലും ഇപ്പോൾ അത് തുടങ്ങിയിട്ടുണ്ട്. നല്ല പരിപാടിയാണ്. അങ്ങനെ അവനോട് ചോദിക്കും, എന്താ ബാത്റൂം പോകുമ്പോ ചെല്ലണ്ട്? എന്താ അതിന്റെ മുമ്പോ എന്താ ചെല്ലാറ്? മേ ഐ ഗോ ടു ടോയ്ലറ്റ്? അത് ടീച്ചർ അവിടുന്ന് പഠിപ്പിച്ച് കുട്ടി അതുപോലെ ചെല്ലണം. ഓ എന്ത് പറഞ്ഞാലും കേൾക്കൂല. മേ ഐ ഗോ ടു ടോയ്ലറ്റ്? ഞാൻ ടോയ്ലറ്റിൽ പോകട്ടെ എന്ന് ചോദിച്ചതിന് ശേഷം എന്താ ഇത് എന്ന് മനസ്സിലായത്? കുട്ടികൾ കേൾക്കുന്നത് അതുപോലെ പഠിക്കുന്നു. നമ്മുടെ നാട്ടിലൊക്കെ മദ്രസയിൽ നബിദിനത്തിന് നല്ല ഘോഷയാത്ര നടക്കാറുണ്ട്. ദഫ് നമ്മുടെ വീട്ടിലൊക്കെ വരാറുണ്ട് പലയിടത്തും. ആ ദഫ് അങ്ങ് കഴിഞ്ഞു പോയാൽ പിന്നെ വീട്ടിലൊരു പരിപാടി ഉണ്ട്. എന്താണെന്നറിയോ? ചെറിയ മോൻ ദഫ് എടുത്തിട്ട് വീട്ടിൽ നിന്ന് പ്ലേറ്റ് എടുത്ത് ഇങ്ങനെ മുട്ടുന്നതാണ്. ഇതെന്താ? ബാപ്പ മുട്ടാൻ പറഞ്ഞതാ? ഉമ്മ മുട്ടാൻ പറഞ്ഞതാ? അല്ല, കണ്ടുപിടിച്ചതാണ്. അപ്പോൾ നമ്മുടെ ചെറിയ മക്കള് കണ്ടും കേട്ടും പലതും പഠിക്കുന്നുണ്ട്. ആ സമയത്ത് നല്ല നല്ല ആത്മീയമായ അറിവുകൾ മക്കൾക്ക് പകർന്നു കൊടുക്കോ. നിങ്ങൾക്കറിയോ, അങ്ങനെ കൊണ്ടുപോയി നമ്മുടെ മക്കളെ ചേർത്തിയിട്ട് ആത്മീയമായ അന്തരീക്ഷത്തിൽ മക്കളെ വളർത്തിയിട്ട് അവിടെ വെച്ച് ഉസ്താദുമാര് ചോദിക്കണം, അധ്യാപകർ ചോദിക്കണം, എടാ നീ ലോഹർ നിസ്കരിച്ചോ? എടാ നീ അസർ നിസ്കരിച്ചോ? ഇങ്ങനെ നമ്മുടെ മക്കള് ചെറിയ പ്രായത്തിൽ തന്നെ ലോഹറും അസറും നിസ്കരിച്ച്, അതാ ഇന്നിപ്പോ നിങ്ങൾ കണ്ടില്ലേ എൽ കെ ജിയിലേക്ക് പോകുന്ന പെൺകുട്ടിയാ? ആ പെൺകുട്ടിയുടെ കടുത്ത് മറച്ചിട്ടില്ല. എൽ പി സ്കൂളിലേക്ക് പോകുന്ന പെൺകുട്ടിയാ? ആ പെൺകുട്ടിയുടെ തുടയുടെ പകുതി ഭാഗം പുറത്താണ്. അപ്പൊ പറയാ, ഉസ്താദ് ചെറിയ കുട്ടിയല്ലേ, ചെറുതായവര് തന്നെയാണ് വലുതാകുന്നത്. ആ കുട്ടിയെ വലുതായിട്ട് മാന്യമായ ഡ്രസ്സ് ധരിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയൂല ബാപ്പാ. അതുകൊണ്ട് വലുതായിട്ട് നന്നാക്കി കളയാ. ഇപ്പൊ തൽക്കാലം കുറച്ച് സിനിമ ഒക്കെ കണ്ടോട്ടെ, ഇപ്പൊ തൽക്കാലം അങ്ങനെ പോകട്ടെ, ഇപ്പൊ തൽക്കാലം ഇത് ധരിക്കട്ടെ എന്ന് നമ്മുടെ ഭാവിയുടെ പ്രതീക്ഷകളായ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ കുറിച്ച് ബോധമില്ലാത്തവരായാൽ മക്കള് പ്രതീക്ഷകളെ അല്ല, മക്കള് നമ്മുടെ തലവേദനകളാണ്. അതുകൊണ്ടാണ് എട്ടാം ക്ലാസ്സിൽ തന്റെ പ്രായപൂർത്തിയായ മകളെ കൊണ്ടുപോയി, അല്ലെങ്കിൽ പ്ലസ് വണ്ണിന് തന്നെ മകളെ കൊണ്ടുപോയി, നിങ്ങൾ എവിടെ തന്നെ ചേർത്തിയാലോ അവൾക്ക് അവിടെ ലുഹർ നിസ്കരിക്കാൻ സൗകര്യമുണ്ടോ, അവൾക്ക് അവിടെ അസർ നിസ്കരിക്കാൻ സൗകര്യമുണ്ടോ എന്ന് ചിന്തിക്കാറുണ്ടോ? ഇന്നിപ്പോ പത്താം ക്ലാസിന്റെ പേരും പറഞ്ഞ് അഞ്ചാം ക്ലാസ്സിൽ വെച്ച് മക്കളുടെ ഭൗതികമായ താല്പര്യത്തിന് വേണ്ടി ആത്മീയമായ അറിവുകളെ ബലികഴിപ്പിക്കുന്നവരുണ്ടെങ്കിൽ നന്നായി ശ്രദ്ധിച്ചോ.
നിങ്ങൾക്കറിയോ ലോകം കീഴടക്കിയ വലിയ മഹാനാണ് ഇമാമുൽ ബുഖാരി, അന്ധനായി ജനിച്ച മഹാനാണ്. മഹാനവരുടെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടിയതെങ്ങനെയാണ്? ലോകപ്രസിദ്ധനായ പണ്ഡിതനായതെങ്ങനെയാണ്? അസഖുൽ കുതുബി പാഴ്ത കിതാബില്ലാഹി സ്വഹീഹുൽ ബുഖാരി, മഹാനവരുടെ ലോക മാസ്റ്റർ പീസ് ഗ്രന്ഥമാണ് ബുഖാരി. ആ ബുഖാരിയുടെ ഓദറായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മഹാനവരുടെ പിന്നിലുള്ള ചാലക ശക്തി എന്താണ്? അവിടുത്തെ ഉമ്മയുടെ പ്രാർത്ഥനയാണ്, ഉമ്മയുടെ പ്രാർത്ഥനയാണ്. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു മകനോ മഹാനവർകൾ കളവ് ഫറയരുതെന്നുമ്മ ചൊന്നാരെ കള്ളന്റെ കയ്യിൽ ഫൊന്ന് കൊടുത്തോവർ ഉമ്മായുടെ പൊരുത്തമാണ്. മഹാനവറുകൾ തന്നെ അവസാന കാലത്ത് അത് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മക്കൾ നശിച്ചു പോകുന്നതും നമ്മുടെ മക്കൾ തിരിച്ചു വരുന്നതും നമ്മുടെ മക്കൾ നന്നാവുന്നതും എല്ലാം നമ്മളുടെ ചെറുപ്പത്തിൽ കൊടുക്കുന്ന അവർക്ക് കൊടുക്കുന്ന തസ്കിയത്തിനും തർബിയത്തിനും അനുസരിച്ചാണ്. ഉമ്മമാരെ, ഞാൻ എന്റെ പ്രഭാഷണം നീട്ടിക്കൊണ്ടുപോകുന്നില്ല, പ്രഭാഷണത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരികയാണ്. അതാ നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് കൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹന്നാസു വൽഹിജാറാ, നിങ്ങളുടെ ഫാമിലിയെ നിങ്ങൾ നരകത്തിൽ നിന്ന് ശ്രദ്ധിക്കണേ. ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് വഖൂദുഹന്നാസു വൽഹിജാറാ, മനുഷ്യരും കല്ലുകളുമാണ്. വളരെ ശ്രദ്ധിക്കണേ ഈ ആയത്ത്. മഹാന്മാർ അതിന് ധാരാളം വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. ഖുർആൻ വ്യാഖ്യാതാക്കളുടെ ലീഡറായ മഹാരായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എഴുതിയതെന്താണ്? ഫഖീഹൂഹും വഅദ്ദിബൂഹും, ആ മക്കൾക്ക് നിങ്ങൾ ഫിഖ് പഠിപ്പിക്കണേ, മക്കൾക്ക് നിങ്ങൾ ഫിഖ് പഠിപ്പിച്ചു കൊടുക്കണേ, അതുപോലെ മക്കൾക്ക് അദബ് പഠിപ്പിച്ചു കൊടുക്കണേ. ഇന്ന് പാഠ്യരീതികൾ മുഴുവൻ മാറിപ്പോയില്ലേ? തന്റെ മകൻ എസ് എസ് എൽ സി കഴിഞ്ഞാൽ ബാപ്പാ കൊണ്ടുപോയി എങ്ങനെയെങ്കിലും ഒന്ന് സയൻസിന് കിട്ടുമോന്നാ ബാപ്പ നോക്കുന്നത്. തന്റെ മകന് ഹ്യൂമാനിറ്റീസ് പഠിക്കാനുള്ള യോഗ്യത പോലും ഇല്ല, അത് ബാപ്പാ അലൈഹി വസല്ലം അതങ്ങനെ അറിയുന്ന ആളായിട്ട് മാറണം, പടച്ചവനെ പേടിയുള്ളവനാകണം. ഏത് മേഖലയിലായാലും ഡോക്ടറാണെങ്കിൽ ആത്മാർത്ഥമായി ജനസേവനം ചെയ്യാനുള്ള മനസ്സുള്ളവനായി മാറണം. സുബ്ഹാനല്ലാഹ്, ഒരു ലജ്ജയുമില്ലാതെ ഒരു മടിയുമില്ലാതെ മനുഷ്യനെ കശാപ്പ് ചെയ്യുന്ന അറവുശാലകളായി ഹോസ്പിറ്റലുകൾ അധപ്പതിച്ചു പോകാൻ പാടില്ല. അതിന് ആത്മീയ ബോധമുള്ള ഡോക്ടർമാർ ഇവിടെ വേണം. അതുപോലെ തന്നെ തന്റെ കസ്റ്റമറുടെ സാഹചര്യവും സന്ദർഭവും സാമ്പത്തിക ശേഷിയും മനസ്സിലാക്കി കഴിവിന്റെ പരമാവധി
അദ്ദേഹത്തിന് കൂട്ടായി നിന്ന് സഹായം ചെയ്യുന്ന ബുദ്ധിയുള്ള കഴിവുള്ള എഞ്ചിനീയർമാർ ഇവിടെ വളർന്നു വരേണ്ടതുണ്ട്. അത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്, കാലഘട്ടത്തിന്റെ വിളിയാണ്. അതിനെല്ലാം ഈ ഒരു ചിന്തയെല്ലാം മനുഷ്യന് വരണമെങ്കിൽ, പണം കാണുമ്പോഴേക്ക് കണ്ണു തള്ളിപ്പോകാതിരിക്കണമെങ്കിൽ, അള്ളാഹുവിനെ പേടിയുള്ള ഡോക്ടറാവണം, അള്ളാഹുവിനെ പേടിയുള്ള എഞ്ചിനീയർ ആവണം, അള്ളാഹുവിനെ പേടിയുള്ള വക്കീലാകണം. ഈ കാലഘട്ടം ആ വിഷയത്തിലൊക്കെ വളരെ പിന്നോക്കമാണ്. ഞാൻ അങ്ങോട്ട് കടന്ന് സംസാരിക്കുന്നില്ല. അതിന് എന്ത് വേണം എന്റെ പ്രിയപ്പെട്ടവരെ? മക്കൾക്ക് ആത്മീയമായ അറിവ്, അഞ്ചാറ് കാര്യങ്ങൾ മക്കൾ നന്നാവാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. നമ്മൾ മക്കളോട് ഇങ്ങനെ അത് ചെയ്യടാ ഇത് ചെയ്യടാ എന്ന് പറഞ്ഞിട്ട് വേലിക്കെട്ടുകൾ മക്കൾക്ക് മുമ്പിൽ സൃഷ്ടിച്ചത് കൊണ്ട് കാര്യമില്ല. അതാ മക്കൾ പൂക്കളാണ്. അപ്പൊ എന്ത് മനസ്സിലായി? അതിന്റെ ചുറ്റുഭാഗം വേലി ഉണ്ടാവുമെന്ന് മനസ്സിലായി. അത് കുട്ടിയോടുള്ള പൂവിനോടുള്ള വെറുപ്പ് കൊണ്ടല്ല, പൂവിനോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, പൂവിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് എന്ന് നമ്മുടെ കുട്ടികൾക്ക് മുന്നിൽ ഇങ്ങനെ വേർത്ത്, ഇങ്ങനെ മക്കൾക്ക് മുമ്പിൽ വേലികൾ കെട്ടുന്നത്, മക്കൾക്ക് മുമ്പിൽ നിയമങ്ങൾ വെക്കുന്നത് അവരോടുള്ള സ്നേഹം കൊണ്ടാണ്. പൂവിന്റെ മുന്നിൽ വേലി കെട്ടുന്നത് പോലെ എന്ന് നമ്മുടെ മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് കഴിയണം. അതിന് എപ്പോഴും കർക്കശ സ്വഭാവമുള്ളവരാകാൻ പാടില്ല. മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുമ്പോൾ ആദ്യം ഏത് സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കണമെന്ന് ശ്രദ്ധിക്കണം. സ്കൂളിലേക്ക് പോകുന്ന കുട്ടി എങ്ങനെയാ പോകുന്നത് ശ്രദ്ധിക്കണം. തിരിച്ചെത്തിയാൽ കുട്ടിയുടെ ബാഗ് കുട്ടി അറിയാതെ നമ്മൾ ചെക്ക് ചെയ്യണം. കുട്ടി അറിഞ്ഞുകൊണ്ട് ചെക്ക് ചെയ്യണം. കുട്ടി അറിയാതെ കുട്ടിയെ നിരീക്ഷിക്കണം. കുട്ടി അറിഞ്ഞുകൊണ്ട് കുട്ടിയെ നിരീക്ഷിക്കണം. പാരന്റ്സ് മീറ്റിംഗിന് നമ്മൾ ചെല്ലണം, നമ്മുടെ കുട്ടിയെ കുറിച്ച് അന്വേഷിക്കണം. ഇങ്ങനെ പാടുപെട്ടെങ്കിൽ മാത്രമേ നമ്മുടെ മക്കളെ നന്നാക്കിയെടുക്കാൻ കഴിയൂ, യാതൊരു സംശയവുമില്ല. എന്നാൽ അത് മാത്രം പോരാ, അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹബീബിന്റെ അനുവാ വലിയ അംഗീകാരം കിട്ടിയ മുഫസ്സിറാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ഫിഖ് പഠിപ്പിച്ചു കൊടുക്കണേ. ഇന്ന് ആരാണ് ഇവിടെ ഫിഖ് അറിയുന്നവർ? സുബ്ഹാനല്ലാഹ്, ഈ കാലഘട്ടത്തിന്റെ നാശം അവിടെയല്ലേ? ഇന്നിപ്പോ ദാ പള്ളി സെക്രട്ടറി ആരാണ്? ആരാണോ തോനെ വോട്ട് ചെയ്യുന്ന ആളോ പള്ളി സെക്രട്ടറി അല്ലേ? അല്ലെങ്കിൽ ചിലയിടത്തൊക്കെ തറവാട് നോക്കിയിട്ട് അവരിങ്ങനെ നടന്നു പോകുന്നു, അവർ പള്ളി സെക്രട്ടറി. ഇവിടെ ആരാന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ പള്ളി പ്രസിഡന്റ് അങ്ങനെയാണ്. അത് അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു നാലാളും അവിടെ നിന്ന് ഒരു നാലാളും, ഇങ്ങനെയൊക്കെയാണ് പലയിടത്തും. അതിന് പറ്റുന്ന ആളുകള് എത്രയാന്ന് സുബ്ഹാനല്ലാഹ് ആരാ നോക്കാറുള്ളത്? ശ്രദ്ധിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കണം. മൂത്രപ്പര എവിടെയായിരിക്കണം? ഇസ്ലാമിൽ നിയമമില്ലേ? പള്ളിക്ക് തൂണ് വേണ്ടോ വേണോ വേണ്ട? ഇസ്ലാമിൽ നിയമമില്ലേ? മെഹ്റാബ് എവിടെ വരണം? മെഹ്റാബിന്റെ അളവ് എത്രയായിരിക്കണം? മിമ്പർ എവിടെ വരണം? എല്ലാ കാര്യങ്ങളും വളരെ സപ്പോൾ അവൻ എഞ്ചിനീയറിംഗ് പഠിക്കുന്നതോടുകൂടെ അതിന്റെ ഇസ്ലാമിന്റെ കർമ്മശാസ്ത്രം അറിയുന്നവനാണെങ്കിൽ, ഇസ്ലാമിക് ലോ അറിയുന്നവനാണെങ്കിൽ, ആ പള്ളിക്ക് എന്ത് ഐശ്വര്യമാണ്! അതുപോലെ നിങ്ങൾ നോക്ക്, സുബ്ഹാനല്ലാഹ്, ഫിഖ് അറിയാത്തത് കൊണ്ട് എന്തെല്ലാം വിവരക്കേടുകളാണ്. തൃശ്ശൂർ ജില്ലയിൽ ചെന്നപ്പോൾ അവിടെ പള്ളിയിൽ ഒരു ബോർഡ് കണ്ടു, ജനങ്ങളുടെ സദക്ക് എല്ലാ വർഷവും ചെയ്യാറുള്ളത് പോലെ ഉലഹിയത്തിന്റെ തോലി പ്രാവശ്യവും പള്ളിയിൽ തന്നെ എത്തിക്കേണ്ടതാവുന്നു. അവിടെ എല്ലാ പ്രാവശ്യവും പള്ളിയിൽ ഇങ്ങനെ സുബ്ഹാനല്ലാഹ് തോല്, ഉലഹിയത്തിന്റെ തോല് പള്ളിയിൽ നിന്ന് അറുത്തിട്ട് അത് പള്ളിയിലേക്ക് കൊണ്ടുവരും. ആ പള്ളിയിലേക്ക് കൊണ്ടുവരും, എന്നിട്ട് അവിടെ വെച്ചിട്ട് സുബ്ഹാനല്ലാഹ് അത് കമ്മിറ്റിക്കാര് ചേർന്നിട്ട് വെക്കും. ഇവിടെ അങ്ങനെ ഉണ്ടോന്ന് എനിക്കറിയില്ല, ഇല്ല ഉണ്ടാവില്ല. ചിലവര് വെക്കൂല, അതിപ്പോ എനിക്ക് വെക്കാൻ പറ്റൂല, എന്നിട്ട് അറവുകാരനെ ഏൽപ്പിക്കും വെക്കാന്. അത് വിറ്റേക്ക് തന്നെ അറവുകാരനെ ഏൽപ്പിക്കാൻ പറ്റൂല, വിൽക്കാനും പറ്റൂല. അറവുകാരന് വെറുതെ കൊടുത്താളി കുഴപ്പമില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും പാവപ്പെട്ടവനോട് ചേർത്തോന്ന് പറഞ്ഞു കുഴപ്പമില്ല.
ശ്രദ്ധിക്കണം. ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു വൻ പാപമായി മഹാനവറുകൾ എണ്ണി ഉലഹയ്യത്തിന്റെ തോല് വിൽക്കൽ. എന്തേ ഇത് സംഭവിച്ചു പോയത്? ഫിഖ് അറിയാത്തത് കൊണ്ടാണ്. ഇതുപോലെ എത്ര വലിയ മുസീബത്തുകളാണ്! നിങ്ങൾ നോക്ക്, നമ്മുടെ നാട്ടിൽ ഒരാൾ മരിച്ചാൽ പള്ളിയിലെ ഖതീബ് പറയും, സുബ്ഹാനല്ലാഹ്, നമ്മളെ ഈ ആള് മരിച്ച ആള് വലിയ കാര്യപ്പെട്ട ആളാണ്, അയാളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പറയും. അദ്ദേഹത്തിന്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വല്ലർക്കും വല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ. അല്ലേ, 75 കൊല്ലം ആളടെ നിന്നിട്ട് അയാൾക്ക് തോന്നിയിട്ടില്ല ഒരാളോട് മാപ്പ് വയ്ക്കാൻ. ആയിക്കോട്ടെ, നാലു പള്ളിയിൽ ഉസ്താദിന്റെ വകയായിട്ട് ആൾക്കാരെങ്ങനെ പൊരുത്തപ്പെട്ട് കൊടുത്ത് നമ്മൾ അങ്ങനെ പൊരുത്ത നല്ല കാര്യം മുടക്കണല്ലോ, നല്ലതാണ്, അതൊക്കെ നടന്നോട്ടെ. അതിനുശേഷം ഉസ്താദ് ഒരു കാര്യം പറയും, ഇദ്ദേഹത്തിന് സാമ്പത്തികമായി വല്ല ഇടപാടുണ്ടെങ്കിൽ, ഫിഖാണ് ഞാനീ പറയുന്നത്, സാമ്പത്തികമായി വല്ല ഇടപാടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മകൻ ഇന്നാളായിട്ട് കണ്ടാ മതി. അല്ലേ, അങ്ങനെ പറയാറില്ല? അങ്ങനെ മുമ്പോടുന്ന മൂലാര് പറഞ്ഞു തന്നെ, വേക്കുന്ന ആരോ വിളിച്ചു പറഞ്ഞു, ബാപ്പ തരാനുള്ള തരണ്ട, ആദ്യം ഓൻ തരാനുള്ള തരട്ടെ. മക്കളിപ്പോ ഓൽ തന്നെ കൊടുക്കാതെ ഏതായാലും നിങ്ങൾ നോക്കൂ. അപ്പോൾ ഏതായാലും മകൻ മക്കൾ തരും എന്നൊക്കെ പറയും, തന്നാലും ഇല്ലെങ്കിൽ ചില മക്കൾ കൊടുക്കും. എന്ത്, ബാപ്പ സ്ഥിരമായിട്ട് ചായ കുടിച്ചിരുന്ന ഒരു മക്കാനി ഉണ്ടായിരുന്നു, അവിടെ കൊടുക്കാനുള്ള കൊടുക്കും, പത്രക്കാരന് കൊടുക്കാനുള്ള കൊടുക്കും, പാലുകാരന് കൊടുക്കാനുള്ള കൊടുക്കും, ഹലാസ്. മസാലപ്പൊടി കൊടുക്കാനുള്ള തൗകര്യണ്ടേ കൊടുക്കും, ഇതാ കൊടുക്കണ്ടേ, ഇത് അവസാനം കൊടുക്കേണ്ടതാ. എല്ലാ ഫുഖഹാവും പറഞ്ഞില്ലേ, അൽ മുഖദ്ദമു മിൻഹാ ഹുഖൂഖുല്ലാ, ആദ്യമായി കൊടുക്കേണ്ടത് അള്ളാഹുവിന് കൊടുക്കാനുള്ളതാണ്. അള്ളാഹുവിന് കൊടുക്കാനുള്ള ഹക്കാണ് ആദ്യം കൊടുക്കേണ്ടത്. അതിനൊരു ഉദാഹരണം, ഒറ്റ ഉദാഹരണം ഞാൻ പറഞ്ഞതാ, അതിനൊരു ഉദാഹരണം. ഇപ്പോ ആ മരിച്ച ആള് ആ കടുക്ക വഴികളാണ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. സ്നേഹം കൊടുക്കുമ്മ, നിങ്ങളെ വഴിയിൽ നിങ്ങളെ മക്കള് വരുന്നതാണ്, അതൊരു സംശയവും ഇല്ല. അപ്പോൾ ഇരിക്കട്ടെ, ഈ 15 വയസ്സായ ചെറുപ്പക്കാരന് അയാൾക്ക് നോമ്പ് നിർബന്ധമാണ്. പക്ഷേ നാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് അവൻ നോമ്പെടുത്തില്ല. അങ്ങനെ വല്ല റമദാനിലും വല്ല നോമ്പും കളായി പോയ ആരെങ്കിലും എന്റെ മുമ്പിൽ ഉണ്ടെങ്കിൽ ഇത് കേട്ടോളൂ, ഒരു നോമ്പ് കളായി കഴിഞ്ഞാൽ, ഇപ്പൊ കഴിഞ്ഞ റമദാനിന്റെ നോമ്പ് കളായി,
ഈ റമദാൻ ആകുന്നതിന്റെ മുമ്പ് ഞാൻ ആ നോമ്പ് കലാ വീട്ടിയിട്ടില്ലെങ്കിൽ, ഇപ്പൊ റമദാൻ വരികയാണ്, വീട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ഒരു മുദ്ദ് കൊടുക്കണം. ഒരു മുദ്ദ് പറഞ്ഞാൽ ഒരു 800 മില്ലി എന്ന് പറയാം. ഇപ്പൊ അതിന്റെ പാത്രം വാങ്ങാൻ കിട്ടും. അപ്പോ ആ ഇതാണ് ഒരു മുദ്ദ്. ഇത്ര ഉണ്ടാവും. ഒരു മുദ്ദ് ഞാൻ കൊടുക്കണം ഒരു നോമ്പിന്. അപ്പൊ ഈ 15 വയസ്സായ ബാപ്പാക്ക് വേണ്ടിയിട്ട് ഒരു മുദ്ദ് കൊടുക്കണല്ലോ. ഇതാപ്പൊ നിങ്ങൾ വലിയ കാര്യമായിട്ട് വരുന്ന, ഞാൻ കൂട്ടിത്തരാം. ചില സംഗതികളൊക്കെ നമ്മൾ ചെറുതാന്ന് വിചാരിച്ചു, കൂട്ടുമ്പോ വലുതാവും. വേണ്ടില്ല, നിങ്ങൾ ചില ആൾക്കാർക്ക് ബീഡി വലിക്കണം, ഇവിടെ ഇല്ല, മൊത്തത്തിൽ ആളുകൾ ബീഡി വലിക്കണുണ്ട്. ഒരു സിസ്റ്റർ വലിക്കാൻ അത്ര 10 റുപ്യ അല്ലേ. സുബ്ഹാനല്ലാഹ്. നാളൊരാളോട് ചോദിച്ചപ്പോ ഇങ്ങനെ കുരക്കുന്നുണ്ട്, ഭയങ്കര കുര. അപ്പോ അയാള് പറയാണ്, ദിവസം 4 പാക്ക് എന്തായാലും ഭരിക്കും. 4 പാക്ക് 400 റുപ്യ. അപ്പൊ ഒരു മാസത്തിന് 12,000 റുപ്യ. സുബ്ഹാനല്ലാഹ്. 12,000 ആവില്ലേ? 10 ദിവസത്തിന് 4,000 ആയില്ലേ? അപ്പൊ ഒരു മാസത്തിന് എത്ര റുപ്യായി? 12,000 റുപ്യല്ലേ? അപ്പൊ ഇയാൾ ഒരു കൊല്ലത്തിൽ ബീഡി വലിക്കാൻ വേണ്ടി എത്ര? 10 റുപ്യ ബീഡി വലിച്ചോണ്ടെ കഥ ഞാൻ പറയുന്നത്. ഇത് നമ്മളാരും കൂട്ടാറില്ല. നിങ്ങൾ നോക്കൂ, ഒരു നോമ്പ് കലാഅയ്, ഞാൻ പറയുന്നത് ഫിഖ്, നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തില്ലെങ്കിൽ ഈ സമുദായത്തിന് വരാനുള്ള ദുരന്തമാണ്. വിവരമില്ലാത്തവർ, നിങ്ങൾ നോക്കൂ പ്രിയപ്പെട്ടവരെ, ദീന് കൈകാര്യം ചെയ്യാൻ തുടങ്ങിയാൽ, പള്ളി കൈകാര്യം ചെയ്യാൻ തുടങ്ങിയാൽ, അല്ലാഹുവേ ഞങ്ങൾക്ക് ആവശ്യമായ അറിവ് തരണേ അല്ലാ. അപ്പോൾ ഒരു നോമ്പ് കലാഅയാൽ ഒരു മുദ്ദ് കൊടുക്കണം. 15 വയസ്സിൽ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് 30 നോമ്പ് പോയി. അപ്പൊ 24 ലിറ്റർ കൊടുക്കണം. ഏത്? 15 വയസ്സിലെ നോമ്പ്. 16 വയസ്സായ 24 ലിറ്റർ കൊടുക്കണം. പിന്നെ ഒരു കൊല്ലൂടി കഴിഞ്ഞാലോ ഈ മുദ്ദ ഇരട്ടിയാവും. അപ്പൊ 24 + 24, 18 വയസ്സായാലോ 48 + 24, ഇങ്ങനെ കൂട്ടി നോക്കി 75 വയസ്സാവുമ്പോ എത്ര കിൻഡൽ അരിയും മരിച്ചാളെ പേരിൽ നമ്മൾ കൊടുക്കണ്ടാവും. ഇത് 15-ാമത്തെ വയസ്സിലെ നോമ്പാ. 16-ാമത്തെ വയസ്സിലും ഇയാള് നോമ്പെടുത്തിട്ടില്ല. 17-ാമത്തെ വയസ്സിലും നോമ്പെടുത്തിട്ടില്ല. 40 വയസ്സൊക്കെ കഴിഞ്ഞ് ഏതൊരാളപ്പോ ഉംറക്കൊക്കെ പോയി, ഉംറക്കെ കഴിഞ്ഞു വന്നാരേ പിന്നെ കൃത്യമായിട്ട് നോമ്പെടുക്കാൻ തുടങ്ങിയത്. ഇതുപോലെയുള്ളൊരു ബാപ്പ മരിച്ചാൽ ആദ്യം തന്നെ മക്കൾ ചെയ്യാണ് തന്റെ ബാപ്പാക്ക് വേണ്ടി 8-10 പാണ്ടിലോറി ഏൽപ്പിക്കലായിരിക്കും. യാതൊരു സംശയമില്ല. അരി കൊണ്ടുവരാ, അത്രയും ടൺ കണക്കിന് അരി. ഇതൊരു മുമ്പൊരിക്ക എനിക്ക് ഇപ്പൊ ഓർമ്മ വന്നതാ. പട്ടാമ്പിയിൽ ഒരു ദിവസം ഇത് വയത് പറഞ്ഞപ്പോ ഒരു കുട്ടി വന്നാണ്ട്, ഒരു ചെക്കൻ വന്നിട്ട് ചോദിച്ചു, ഉസ്താദെ ബാപ്പാരിങ്ങനെ നമ്മളെന്താ കാട്ടുക എന്നോട് ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞു, ജാന്റെ ഒരു നിർത്തി കൊടുക്കണ്ടല്ലോ. ബാപ്പാന്റെ ഒരു നിർത്തി കൊടുത്താൽ മതി, അനന്തര സ്വത്തിൽ നിന്ന് എടുത്തു കൊടുത്താൽ മതി. ഏതായാലും ഫിഖ് നമ്മൾ മനസ്സിലാക്കണം. ആ ഏത് സ്വത്താണ് നമ്മള് ആദ്യമായി നമ്മൾ വീട്ടേണ്ടത്? അള്ളാഹുമായുള്ള അനന്തര, അള്ളാഹുവിന് കൊടുക്കാനുള്ള ഹക്കുകളാണ്. അപ്പോൾ അതിന് നമ്മുടെ മക്കൾ ഫിഖ് അറിയുന്ന മക്കളാവണം. നമ്മുടെ മക്കൾ മയ്യത്ത് നിസ്കരിക്കാൻ അറിയുന്ന മക്കളാവണം. നമ്മുടെ മക്കൾ യാസീൻ ഓതാൻ അറിയുന്ന മക്കളാവണം. നമ്മുടെ മക്കൾ നിസ്കരിക്കുന്ന മക്കളാവണം. അതിന് ഞാൻ ഈ പറയുന്ന സ്റ്റെപ്പുകൾ മുഴുവൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പടച്ചവനെ സ്വീകരിക്കണേ അല്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ അടുക്കലേക്ക്, അതാ ഒരു കുട്ടി പള്ളിയുടെ മുമ്പിൽ നിൽക്കുകയാണ്. ആ കുട്ടി ഇങ്ങനെ വന്നിട്ട് കരയുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്തേ മോനെ? മുത്തുനബിയുടെ ആ കുട്ടി പറയുകയാണ്, എന്റെ ഉമ്മ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാ നബിയേ, അങ്ങയെ കണ്ടിട്ട് വരാൻ വേണ്ടി പറഞ്ഞതാ നബിയേ. എന്തിനാണെന്ന് ചോദിച്ചപ്പോ, അതാ എന്റെ ഉമ്മാക്കൊരു ഡിമാൻഡ് ഉണ്ട്, എല്ലാ ദിവസവും അല്ലാഹുവിന്റെ റസൂലിനെ കണ്ടിട്ടല്ലാതെ വീട്ടില് കയറാൻ പാടില്ല. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ കളിച്ച് നേരം വൈകി നേരെ വീട്ടിൽ പോയപ്പോൾ
പാടില്ല, റസൂലുള്ളാനെ കണ്ടിട്ട് വാടാ എന്ന് പറഞ്ഞിട്ട് മുത്തുനബിയെ കാണാൻ വേണ്ടി എന്നെ ഇറക്കി വിട്ടതാണ്. എനിക്ക് ഓർമ്മ വരുന്നു പഴയ കാലങ്ങൾ, നമ്മുടെ വല്യമ്മമാര് പറയാറുണ്ട്, ആ പച്ചമണിയുള്ള തസ്ബീഹ് മാല കയ്യിൽ തന്നിട്ട് 100 സ്വലാത്ത് ചൊല്ലാതെ ചോറ് തരൂല. അതിന്റെ രഹസ്യം വലിയ അത്ഭുതമാ. 100 സ്വലാത്ത് ഒരാൾ ഒരു ദിവസം ചൊല്ലിയാൽ അവന്റെ 100 കാര്യം അല്ല നടത്തിക്കൊടുക്കുമെന്ന് സർവറെ ആലം ഖാഇദുൽ മുഹാജിരീന വൽ അൻസാർ സ്വാഹിബുൽ കമാലി സ്വാഹിബുൽ നവാലി സ്വാഹിബുൽ ജമാലി സ്വാഹിബുൽ വിസ്വാൽ മുഹമ്മദുർ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. അതുകൊണ്ട് ഇതുപോലെയാണ് നമ്മുടെ മക്കളെ നമ്മൾ വളർത്തേണ്ടത്. ആ മകൻ നമ്മൾക്കെതിരെ നിൽക്കൂല, ആ മകൻ ഒരിക്കലും നമുക്കെതിരെ സംസാരിക്കുകയില്ല. അവന്റെ പുതിയ ഒരു പെണ്ണ് അവന്റെ കൂടെ വന്നാൽ അവനൊരു പുതുമാരനായി മാറിയാൽ ഇന്നലെ കടന്നു വന്ന പെണ്ണിന് വേണ്ടിയിട്ട് അവൻ ഉമ്മാന നരങ്ങൂല. കാരണം അവൻ പഠിച്ചു വെച്ചിട്ടുണ്ട്, മൻ ഫല്ലല സൗജതുഹു അലാ ഉമ്മിഹി ഫഅലൈഹി ലഅനത്തുല്ലാഹ്. ഇന്നലെ കടന്നു വന്ന സഹധർമ്മിണിക്ക് വേണ്ടി 25 കൊല്ലം തന്നെ പോറ്റി വളർത്തിയ ഉമ്മാനെ പരിഗണിക്കാത്തവന് അല്ലാഹുവിന്റെ ശാപമാണെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അവന്റെ ഓർമ്മയിലുണ്ട്. അതുപോലെ ഭാര്യയെയും അവൻ പണക്കൂല. കാരണം എന്താണ്? ആ പെൺകുട്ടി എങ്ങാനും പാതിരാവിന്റെ പഴുതിൽ തലമണ തലയണ അമർത്തി പിടിച്ചിട്ട് അവള് വെങ്ങി വെങ്ങി കരഞ്ഞ് അവളെ കണ്ണിൽ നിന്നൊരു കണ്ണുനീരെങ്ങാനും താഴെ വീണു പോയാൽ അത് നാളെ പരലോകത്തെനിക്കെതിരെ സാക്ഷി നിൽക്കുന്നതാണ്. അതുകൊണ്ട് പെണ്ണിനെയും വിഷമിപ്പിക്കൂല. ഇതുപോലെ കാരണം അവന് കിട്ടാനുള്ള അവകാശങ്ങളെ കുറിച്ച് മാത്രമല്ല കൊടുക്കാനുള്ള ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ബോധമുള്ളവനാണ്. ഇന്നത്തെ പ്രശ്നത്തിന്റെ കാരണം എന്താ? എല്ലാവർക്കും കിട്ടാനുള്ളത് അറിയാ. ഭാര്യ പറയും, ഭർത്താവ് പറയും, അള്ളാഹുവിന്റെ ഭൂമിയിലൊരു പടപ്പിനെങ്ങാനും സുജൂദ് ചെയ്യാൻ വേണ്ടി അള്ള പറയുകയാണെങ്കിൽ അത് എന്നോട് എനിക്ക് സുജൂദ് ചെയ്യാൻ, പെണ്ണിനോട് മാപ്പിളക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടില്ലേ? അപ്പൊ പെണ്ണ് പറയും, നിങ്ങൾ അതിന്റെ മറ്റേ സീഡി ഒന്ന് ഇട്ട് നോക്കി. അപ്പൊ മനസ്സിലാവേണ്ടി ബാക്കി. ഇങ്ങനെ ഓരോരുത്തർക്കും അവനവന് കിട്ടാനുള്ള അവകാശത്തിന്റെ ലിസ്റ്റ് എല്ലാരെയും കയ്യിലുണ്ട്. കൊടുക്കാനുള്ള ഉത്തരവാദിത്തങ്ങളില്ല. തന്റെ മക്കളിൽ നിന്ന് എന്തെല്ലാം വേണം? സ്നേഹം വേണം, മര്യാദ വേണം, തന്റെ മക്കളിൽ നിന്ന് കാശ് വേണം. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. എന്നാൽ അതിന് മുമ്പ് നമ്മൾ ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്വങ്ങളുണ്ട്. പടച്ചവനെ, ഞങ്ങൾക്കത് നിർവഹിക്കാൻ നീ ഭാഗ്യം തരണേ അല്ലാഹ്. ഞാൻ എൻ്റെ വളവസാനിപ്പിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ വളരെ ആത്മീയമായി മക്കളെ വളർത്താൻ അല്ലാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. ഈ കാര്യങ്ങളെല്ലാം വളരെ ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ നോക്കൂ, നബി തങ്ങൾ മക്കളെ വല്ലാതെ സ്നേഹിച്ചവരാണ്, മക്കളെ വല്ലാതെ ബഹുമാനിച്ചവരാണ്, മക്കൾക്ക് വേണ്ടതെല്ലാം പരമാവധി ചെയ്തു കൊടുത്തവരാണ്. എന്നാൽ രക്ഷിതാക്കളെ മനസ്സിലാക്കണ്ട, ബാപ്പ മകളെ സ്നേഹിക്കണമെന്ന് മനസ്സിലായി, അതുപോലെ ഉമ്മ മകളെ സ്നേഹിക്കണമെന്ന് മനസ്സിലായി. ഇതിനർത്ഥം മക്കൾക്ക് വേണ്ടതെല്ലാം വാങ്ങിച്ചു കൊടുക്കണമെന്നല്ല. ഒരുപാട് ഒബ്ജക്റ്റുകൾ വാങ്ങിച്ചു കൊടുക്കലാണ് മക്കൾ നന്നാക്കുക എന്ന് പറഞ്ഞാൽ, SSLC പാസ്സായാൽ മകന് മൊബൈൽ ഫോണ് വാങ്ങിക്കൊടുക്കുക, +2 പാസ്സായി കഴിഞ്ഞാൽ മകന് മോട്ടോർ സൈക്കിൾ വാങ്ങിക്കൊടുക്കുക. ഇതാണ് ഒരു രക്ഷിതാവിന്റെ ഉത്തരവാദിത്തമെന്ന് തെറ്റിദ്ധരിച്ചു പോകരുത്. നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ടത് അറിവാണ്, നമ്മുടെ മക്കൾക്ക് നമ്മൾ പഠിപ്പിക്കേണ്ടത് അഥവാ ാണ്. ഞാൻ അവസാനിപ്പിക്കട്ടെ.
അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് നമ്മൾ പഠിപ്പിക്കേണ്ടത് അറിവാണ്. ആ അറിവിൽ മക്കൾക്ക് ഉപകാരപ്പെടുന്ന ഏത് അറിവും പഠിപ്പിക്കാം. എന്നാൽ ആദ്യമായി പഠിപ്പിക്കേണ്ടത് മഹബ്ബത്തുർ റസൂലാണ്. അതുപോലെ തന്റെ മക്കൾക്ക് തെറ്റില്ലാതെ ആത്മീയമായി ഇസ്ലാമികമായി ജീവിക്കാൻ ആവശ്യമായ അറിവുകളാണ്. ഇങ്ങനെയാണ് നമ്മുടെ മക്കൾക്ക് നമ്മൾ പഠിപ്പിക്കേണ്ടത്. അതിന്റെ കൂടെ നമ്മളെ മക്കൾക്ക് അദബ് പഠിപ്പിക്കണോ, ഉസ്താദുമാരോട് എങ്ങനെ പെരുമാറണോ, മൂത്തവരോട് എങ്ങനെ പെരുമാറണോ, ഇളയവരോട് എങ്ങനെ പെരുമാറണോ, ഭാര്യമാരോട് എങ്ങനെ പെരുമാറണോ, അയൽവാസികളോട് എങ്ങനെ പെരുമാറണോ, പുസ്തകത്തോട് എങ്ങനെ പെരുമാറണോ, ഖുർആനിനോട് എങ്ങനെ പെരുമാറണോ, ഇത് ശ്രദ്ധിക്കാറുണ്ടോ? ഇന്ന് രാവിലെ ഞാൻ പോകുമ്പോ സുബ്ഹാനല്ലാഹ് ഒരുത്തനുണ്ട് മദ്രസ വിട്ടു പോവാന്ന്, തുണി അവന്റെ തോളിലാ. ഞാൻ എന്റെ കണ്ണു തമാശ പറയുന്നുള്ളത് എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. തുണിയും കഴിച്ചിട്ട് മറ്റേ ട്രൗസർ ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ കുട്ടിയുടെ 5-ാം ക്ലാസ്. ശ്രദ്ധിക്കണ്ടേ, ഒരിക്കെ പോകുമ്പോൾ സുബഹിക്ക് ഞാൻ എന്റെ നാട്ടിൽ നിന്ന്, നാടൊന്നിപ്പോ ഞാൻ പറയുന്നില്ല, നാട്ടിൽ നിന്ന് സ്ഥാപനത്തിലേക്ക് പോവാ. അപ്പൊ ഒരു കുട്ടി പിന്നെ മുസ്ഹഫ് അവന്റെ മടിയില കയ്യിൽ പിടിക്കാനുള്ള മടി കൊണ്ട് മുസ്ഹഫ് അവന്റെ കയ്യിലിട്ടിട്ട് ബാക്ക്, മുസ്ഹഫും കിതാബും എന്തെല്ലാം അവന്റെ മദ്രസയിലെ പുസ്തകം അവന് കയ്യിൽ മടിയിലിട്ടിട്ട് ഇങ്ങനെ പോകുന്നു. മക്കൾക്ക് ഫിഖ് പഠിപ്പിച്ചാൽ പോരാ, വഅദ്ദിബൂഹും, മക്കളെ നമ്മൾ അദബ് പഠിപ്പിക്കണം. നമ്മുടെ മക്കൾക്ക് അദബ് പഠിപ്പിക്കുമ്പോഴാണ് മക്കള് അദബുള്ളവരാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദീസ് കൈകാര്യം ചെയ്ത മഹാനായ മാലിക് ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ അങ്ങനെയാണ്. സയ്യിദ് ഇബ്നുൽ മുസയ്യബ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മകൾ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു തആല അൻഹ അങ്ങനെയാണ്. ഇതുപോലെ കഴിഞ്ഞുപോയ മഹാന്മാരുടെ മക്കൾ എത്ര മക്കളെയാണ് ചരിത്രത്തിൽ വലിയ സ്ഥാനം നേടിയ മക്കളുള്ളത്! ആ പെൺകുട്ടികൾ അതുപോലെ വലിയ വലിയ മഹാന്മാരായ ആൺകുട്ടികൾ, അവരൊക്കെ അത്രയും നന്നായി പ്രശോഭിക്കാനുള്ള കാരണം അവരുടെ അദബുള്ള ജീവിതമാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് ഫിഖഹും അദബും പഠിപ്പിച്ചു കൊടുക്കണം. ഇങ്ങനെയാണ് നമ്മുടെ മക്കളെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കേണ്ടത്. നിങ്ങൾക്ക് നോക്കൂ, ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഒരു ചെറിയ മകനെ കാണുകയാണ്. ഇന്നതുപോലെയുള്ള മക്കൾ മദ്രസയിൽ ധാരാളമാണ്, ഇന്നതുപോലെയുള്ള മക്കൾ സ്കൂളിൽ ധാരാളമാണ്. അതാ സുബ്ഹാനല്ലാഹ്, ആ കുട്ടിയുടെ തല ഒരു ഭാഗം വെട്ടിയിട്ടുണ്ട്, ആ കുട്ടിയുടെ തല ഒരു ഭാഗം നിർത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുട്ടിയോട് പറയാണ്, മോനെ ഒന്നുകിൽ പോയിട്ട് മുഴുവൻ വെട്ടിയിട്ട് വാടാ, അല്ലെങ്കിൽ അത് മുഴുവൻ ഒരുപോലെ ഒന്നുകിൽ ഒരുപോലെ കളഞ്ഞിട്ട് വാ, അല്ലെങ്കിൽ ഒരുപോലെ വെട്ടിയിട്ട് വാ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഡ്രസ്സ്, അത് ഇസ്ലാമികമാണോ? അത് ചെറുപ്പത്തിൽ തന്നെ ശ്രദ്ധിക്കണേ. അവരുടെ ഹെയർ കട്ടിംഗ് ഉള്ളത് ഇസ്ലാമികമാണോ? അവർ കാണുന്നതും അവർ കേൾക്കുന്നതും അവരുടെ സംസാരവും ഇതെല്ലാം റസൂലുള്ളാഹി ഇഷ്ടപ്പെടുമോ? പടച്ചവനെ നന്നാക്കണേ അല്ലാഹ്. ധിക്കാരിയുടെ കുത്തേറ്റുകൊണ്ട് മദീന പള്ളിയിൽ പടഞ്ഞു വേണ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മഹാനവറകൾ മരണശയ്യയിൽ കിടക്കുമ്പോഴാണ് പലരും മഹാനവറകളെ കാണാൻ വേണ്ടി വരുന്നു. ആ സമയത്ത് മഹാനവറുകളെ കാണാൻ വേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരന്റെ തുണിയുള്ളത് ഞെരിയാണിയുടെ താഴെയാണ്. ആ മരണശയ്യയിൽ കിടക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്, യാ ബുനയ്യ ഇർഫഅ ഇസാറക, ഓ പൊന്നുമോനെ ആ തുണിയൊന്ന് കേറ്റിയുടുക്കടാ.
ഇന്ന് പാൻസ് ധരിക്കുന്നത് എങ്ങനെയാ, ഇന്ന് തുണി ധരിക്കുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് നമ്മൾ മരിച്ചാൽ നമ്മുടെ തലക്കമ്പുറത്ത് നമ്മുടെ മകൻ വരണോ? നമുക്ക് വേണ്ടി നമ്മുടെ മക്കള് ഖത്മോദണോ? നമ്മളെ മക്കള് ഹാഫിളാകണോ, അലിമാകണോ? അതാ ഞാൻ ആ പറഞ്ഞ ഓരോ സ്റ്റേജുകളിലും എടുക്കേണ്ട പണിയെടുത്തോ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചോ. പടച്ചവനെ ഞങ്ങളെ നന്നാക്കണേ അല്ലാ. ഇത് പരിശുദ്ധമായ റജബ് മാസമാണ്, മിഅ്റാജ് അടുത്തു വരികയാണ്. എന്റെ സബ്ജക്ട് അങ്ങോട്ടല്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ട് കടന്ന് സംസാരിക്കുന്നില്ല. മിഅ്റാജ് കഴിഞ്ഞു വന്ന റസൂലുള്ള പറഞ്ഞല്ലോ, അതാ ചുണ്ടിങ്ങനെ വലുതായിട്ട് ആ ചുണ്ടും നാവും മുറിക്കുന്ന ഒരു വിഭാഗം ആളുകളെ ഞാൻ കണ്ടു. വീണ്ടും അവിടെ ചുണ്ട് വരുന്നു, വീണ്ടും അവിടെ നാവ് വരുന്നു, വീണ്ടും അവരെ മുറിക്കുകയാണ്. ആരാണ് നാട്ടിൽ ഫിത്നയുണ്ടാക്കാൻ വേണ്ടി പ്രഭാഷണം നടത്തിയ പ്രഭാഷകരാണ്? പടച്ചവനെ ഞങ്ങളെ കാക്കണേ അല്ലാ. അതുപോലെ മറ്റൊരു വിഭാഗം പെണ്ണുങ്ങളെ കണ്ടുപോയി. ആരാണ് ആ പെണ്ണുങ്ങളെന്നറിയോ? അവരുടെ മുടി ഇങ്ങനെ പിന്നോട്ട് വലിച്ചിട്ട് അവരുടെ മടമ്പും കാലിൽ കെട്ടിയിട്ട് ടയറ് പോലെയാക്കിയിട്ട് അവരെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന പെണ്ണുങ്ങളാ. അവരാരാണ്? മുടി കാട്ടി നടന്നവരാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് എന്തെല്ലാം ശിക്ഷകളാ വളരെ ഗൗരവത്തിൽ അല്ലാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് ശ്രദ്ധിക്കണേ പെണ്ണേ, ശ്രദ്ധിക്കണേ സഹോദരാ. അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, അതാ മുത്തുകളെ കൊണ്ട്, ഗോമേതകങ്ങളെ കൊണ്ട്, അതാ ആഡംബര പളങ്ക് വസ്തുക്കളെ കൊണ്ടുണ്ടാക്കിയ കൊട്ടാരം കണ്ടുപോയി. ആർക്കുള്ളതാണെന്ന് ചോദിച്ചപ്പോ ജിബ്രീൽ പറഞ്ഞല്ലോ, ലിമൻ വസലല്ലർഹാം, അത് കുടുംബബന്ധം ചേർത്തിയവർക്ക് ുള്ളതാ. പാപ്പയുമായി ഉമ്മയുമായുള്ള ബന്ധോ, ഏട്ടനും അനിയനുമായുള്ള ബന്ധോ, ഇതുപോലെ സുഹൃത്തുക്കൾ സൗഹൃദവും തന്റെ സഹോദരങ്ങളുമായുള്ള ബന്ധോ, ആ കുടുംബ ബന്ധം നിലനിർത്തിയവനാണ്. അതുപോലെ സലാം വ്യാപിപ്പിച്ചവനാണ്. അതുപോലെ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുത്തവനാണ്. യത്തീമുകളോട് കരുണ കാണിച്ചവനാണ്, ദയ കാണിച്ചവനാണ്. എല്ലാവരും കൂർക്കം വലിച്ചുറങ്ങുമ്പോ എഴുന്നേറ്റ് നിസ്കരിച്ചവനാണ്. അപ്പോൾ ഇതുപോലെയുള്ള സൽക്കർമ്മങ്ങൾ ചെയ്ത് നേരത്തെ പറഞ്ഞതുപോലെയുള്ള ദുഷ്കർമ്മങ്ങൾ ഒഴിവാക്കിയിട്ട് നിങ്ങളെല്ലാവരും തഖ്‌വയോടെ ജീവിക്കണമെന്ന് ഈ വലിയ റജബിന്റെ സന്ദേശമായി ഓർമ്മപ്പെടുത്തി. നമ്മുടെ പ്രതീക്ഷകളായ നമ്മുടെ കുരുന്ന മക്കള് ഭാവിയുടെ വരദാനങ്ങളായി, പ്രതീക്ഷകളായി നമുക്ക് വലിയ സന്തോഷമായി കാണാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വഅദ് അവസാനിപ്പിക്കുന്നു. പടച്ചവനെ യാ അല്ലാഹ്, ഔലിയാക്കളെ പൊരുത്തമുള്ള മജിലിസായി, ആരിഫീങ്ങളെ പൊരുത്തമുള്ള മജിലിസായി, നിന്റെ മഹാന്മാരെ ഹിഫ്ളും ഹിമായത്തും നസറും നദറും മദദുമുള്ള മജിലിസായി ഞങ്ങളെ മജിലിസ് കബൂലാക്കണേ അല്ലാഹ്. വറൗലത്തുഹു അനാ ജന്ന ബല സ്വാറത് അനാ ജുന്ന ലിദഫഇ ശരി മിൻ ജിന്ന വലിയുൽ ഹിന്ദി അജ്മീരി സ്വലാത്തുല്ലാ. ഉറക്കച്ചില്ല റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ
അലാ യാസീൻ ഹബീബില്ലാ വലിയുല്ലാഹി ഖുദ്വതുനാ മുഈനുദ്ദീന ഉംദതുനാ വഗൗസുൽ കുല്ലി ഉസ്വതുനാ വലിയുൽ ഹിന്ദ് അജ്മീരി സ്വലാത്തുല്ലാ على طه رسول الله صلاة الله سلام الله على ياسين حبيب الله اللهم قبول ആക്കട്ടെ ഇൻഷാഅല്ലാ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ വളരെ ശ്രദ്ധയോടെ സന്ദർഭം പോലെ പകർത്താൻ അല്ലാഹു നമുക്കെല്ലാം ഭാഗ്യം നൽകട്ടെ നമ്മൾ ഇന്ന് മരിച്ചുപോയവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കട്ടെ നമ്മുടെ മക്കളെ അല്ലാഹു നല്ല സ്നേഹമുള്ള മക്കളായി നമുക്ക് സന്തോഷമുള്ള മക്കളായി അല്ലാഹു മാറ്റിത്തരട്ടെ നമ്മുടെ പരമ്പരകളെയൊക്കെ ദീനിനെ സ്നേഹിക്കുന്ന ആളുകളാക്കി അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ സുബ്ഹാനഹു വതആല നമ്മുടെ മജ്‌ലിസ് ഇങ്ങോട്ട് അടുത്തേക്ക് നിൽക്കുക ഇത് കണ്ടു പേടിക്കണ്ട ഇത് നിങ്ങൾക്ക് തരാനുള്ള അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മജ്‌ലിസ് ദുആക്കി ഇജാബത്തുള്ള മജ്‌ലിസ് ആക്കിത്തട്ടെ എല്ലാവരും ഇങ്ങോട്ട് അടുത്തേക്ക് നിൽക്കുക പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മുടെ ഈ നാട് എനിക്ക് അറിയുന്ന ഒരുപാട് ദീനീ പ്രവർത്തനങ്ങൾ നടക്കുന്ന നാടാണ് എല്ലാവരും പരസ്പരം സ്നേഹിച്ച് സഹകരിച്ച് സഹായിച്ച് അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ നമ്മുടെ ഈ നാട് വലിയ ബറക്കത്തുള്ള നാടായി അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ നിങ്ങൾ നോക്ക് നമ്മുടെ സ്ഥാപനത്തിൽ ബുർദ നടക്കാറുണ്ട് നിങ്ങൾക്കറിയാം കഴിഞ്ഞ ബുർദക്ക് ഒരാൾ വന്നത് ഒരാടുമായിട്ടാണ് അത് കേട്ട് വേറെ രണ്ടാൾ ആട് നേർച്ചയാക്കി വേറൊരാൾ ഈ ബുർദക്ക് ആട് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അതിനുള്ള അപ്പോ കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രാവശ്യം ആള് ആട് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ആൺകുട്ടി ഇല്ലാതെ വിഷമിച്ച ഒരു ആട് നേർച്ചയാക്കി അലഹമ്മദില്ലാ ആൺകുട്ടി ഉണ്ടായി അപ്പൊ ആ കുട്ടിന്റെ സന്തോഷത്തിന് വേണ്ടി ഒരു ആട് നേർച്ചയാക്കി ആ നേരത്തെ പറഞ്ഞ കുട്ടികളുണ്ടായുള്ള അദബ് തേൻ കൊടുക്കുക വാൻ കൊടുക്കുക എന്നൊക്കെ അതിൽ ഓസാലി ഇമാമ പറഞ്ഞ ഒന്നാണ് അക്കൈക്ക തർക്ക എന്നുള്ളത് അപ്പോ ആടിനെ കൊണ്ടുവരാം കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ ആടിനെ കൊണ്ടുവന്നു അയാളും അയാളെ ഫാമിലിയും ഒക്കെ ഉണ്ട് അദ്ദേഹത്തിന് ഇവിടെ ഒരു മുഴ പ്രത്യക്ഷപ്പെട്ട് വല്ലാതെ വിഷമിച്ച് ഡോക്ടർമാരൊക്കെ വലിയ ഭയങ്കര ആന കുതിര എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംഭവമാക്കി ഏതായാലും അങ്ങനെ ഒരു സ്റ്റേജിലെത്തിയപ്പോൾ ഈ പെണ്ണ് ഡോക്ടറെ മുമ്പിൽ വെച്ച് പറഞ്ഞു ഇത് നീങ്ങാൻ വേണ്ടി ബുറുദയിലേക്ക് ഒരു ആടിനെ നേർച്ചയാക്കി ആ മോയെ കാണാനില്ല ആ ഒരു സന്തോഷം പറയാനാണ് അവര് ആടുമായി വന്നത് ഇങ്ങനെ എത്രയോ അനുഭവങ്ങൾ പറയാം നൂറുകണക്കിന് അനുഭവങ്ങൾ പറയാനുണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ മജ്‌ലിസുകളും ദുആക്കി ഇജാബത്തുള്ള മജ്‌ലിസാക്കി തരുമാറാവട്ടെ ഈ മജ്‌ലിസിൽ ആര് എന്ത് ഖൈറായ മുറാദാണോ ഉദ്ദേശിക്കുന്നത് അല്ലാഹു ആ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഗൗസുൽ അഅലം ഷെയ്ഖ് ജിലാനി തങ്ങളുടെ ബൈത്ത് 40 കാഫുള്ള ബൈത്ത് എന്തിനാണോ അത് ചൊല്ലുന്നത് അത് അതിനുള്ളതാണ് എന്ന് അതിന് വ്യാഖ്യാനം എഴുതിയ മഹാന്മാർ എഴുതിയിട്ടുണ്ട് സിഹർ ബാത്തിലാകാൻ വേണ്ടി മുരീദുമാർക്ക് ശിഷ്യന്മാർക്ക് ഉസ്താദുമാർ ഇജാസത്ത് കൊടുക്കാറില്ല 3 വരി മാത്രമേ ഉള്ളൂ 40 കാഫുണ്ട് വലിയ ബറക്കത്തുള്ള വൈത്താണ് അതുകൊണ്ട് ഞാൻ ചൊല്ലിത്തരാം നിങ്ങളെ ജവാബ് അല്ല അതിൽ മന്ത്രിക്കാം നല്ല നിയത്തിൽ വിളിക്കാം മൗലായ
صلي وسلم دائما أبدا. للخلق كلهم تكر كرا ككر الكر فيك بادي تحكي موشك شكتان كلت لك الكليكا مولايا صلي وصا. على حبيبك خير الخلق كلهم كفاك ما بكفا كالكاف كربته يا كوكبا كان اتاح كي كوكب الفلك مولاي صل وسا. على حبيبك خير الخلق كلهم الله اني سويغريكنا يا الله فرتشبنا قبولاكنا يا الله ആരെ എന്ത് ഖൈറായ നിയ്യത്തിലാണോ വിളിച്ചുകൊണ്ട് പോകുന്നത് അവരുടെ മുറാദ് പൂർത്തിയാക്കണേ അല്ലാഹ്, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്, അവരുടെ ബുദ്ധിമുട്ടുകൾ നീക്കണേ അല്ലാഹ്, എല്ലാവിധ ആഫത്ത് മുസീബത്ത് ബലാ സിഹർ ഐനിൽ നിന്ന് അവരെയും ഞങ്ങളെയും കാക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നല്ല നിയ്യത്തിൽ ഇതിന് സമയം കളയാനാവില്ല. ആരാണ് ഒരു ചെറിയ ഒരു 500 രൂപ തരാൻ പറ്റുന്ന ആരെങ്കിലും വേഗം വരാം. നമ്മളെ അടുത്ത ആള് വേമാണ്ടിൽ വേണം. ഇത് തുറന്നാൽ അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, പടച്ചവനെ കബൂലാക്കണേ അല്ലാ, റബ്ബേ നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, എല്ലാം ബലാലും ആഫത്തും എടങ്ങാറുകൾ മുസീബത്തും ബദരിങ്ങളെ ബർക്കത്തിനാൽ എമൈക്കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു പ്രഷറും പ്രമേഹം സുഗറതും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിഫ തന്ന ദീർഘായുസ്സിനോ ബദരിങ്ങളാൽ തുണറമ്പനാല ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ആരാ വണ്ടിയിൽ വേമ്പ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എല്ലാ ബലാലും ആഫത്തും എടങ്ങാറുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലല്ലാഹ് കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും ബദരിങ്ങളെ ബറക്കത്തിനാൽ റഹത്ത് തായ റബ്ബനാല ഇലാഹ ഇല്ലല്ലാഹ്
نحن ندعوه ربنا الكريم في توسله واستغاثات بقرة عيننا مدبر ولي لا إله رسول الله أتينا أمنا عظيما وسرورا إذ يجي جلي جلي لا إله إلا الله محمد رسول الله سلما إيماننا من اللعين وشره على فرقة روحنا بل أسعدنا بالولي لا إله لا إله إلا الله ഇനി സമയമില്ല. ഇനി ബാക്കിയൊക്കെ പെണ്ണുങ്ങള് അല്ലെ, സഹോദരിമാരെ ഭാഗത്ത് ഒരു 500 രൂപ അല്ലെങ്കിൽ ഒരു 301 രൂപ കൊടുക്കാൻ കഴിയുന്നവരൊക്കെ ഒരു വാങ്ങിക്കോളൂ. ഇൻഷാ അല്ലാ, അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഏത് രോഗത്തിനാണോ കൊണ്ടുപോയി കഴിക്കുന്നത്, അള്ളാഹു ഇനി അതിൽ ശിഫ വെക്കണേ. മാനസികവുമായുള്ള രോഗങ്ങൾക്ക് ഇനി അത് ശിഫയാക്കണേ. റഹ്മാനെ, എത്രയോ അനുഭവങ്ങൾ ആ ബൈത്തുമായി ബന്ധപ്പെട്ട്, നമ്മളെ പവറല്ല, ആ ബൈത്തുമായി ബന്ധപ്പെട്ട്, മജ്ലിസുമായി ബന്ധപ്പെട്ട്. റബ്ബെ, ഞങ്ങളെ ഈ മജ്ലിസ് ദുആക്കി ജാബത്തുള്ള മജ്ലിസാക്കി തരണേ. റഹ്മാനെ, പഠിച്ചവനെ, ചെറിയ മക്കളുണ്ട്, ആലിമീങ്ങൾ, ഉസ്താദുമാർ, മുത്തഅല്ലിമീങ്ങളുണ്ട്, അതുപോലെ ദിക്ര ചൊല്ലുന്ന പ്രായം ചെന്ന ഉപ്പമാർ, ഉമ്മമാർ, ദീന് ഖിദ്മ ചെയ്യുന്ന ചെറുപ്പക്കാർ. റബ്ബെ, ചെറിയ മക്കള്, നിന്റെ ഖുർആന് പഠിക്കുന്ന, കിതാബ് ദീന് പഠിക്കുന്ന മക്കള്, അള്ളാഹു റബ്ബെ, ഞങ്ങളെ ഈ മജ്ലിസിനെ കബൂലാക്കണേ. റഹ്മാനെ, ഞങ്ങളെ പ്രയാസങ്ങൾ നീക്കിത്തരണേ. അല്ലാഹ്, മുഴുവൻ മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും നീ നീക്കിത്തരണേ. അല്ലാഹ്, സഹോദരിമാരൊക്കെ നല്ല നീയത്തിൽ നിങ്ങൾ വാങ്ങണം, എല്ലാവരും വാങ്ങും. ഇൻഷാല്ലാ, അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇപ്പൊ എല്ലാവർക്കും സാമ്പത്തികമായി പ്രയാസമാണ്, പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസികൾ, പാവങ്ങൾ, നമ്മുടെ നാട്ടിൽ കാണുന്ന വലിയ അമ്പര ചുംബികളായ പള്ളികളും മദ്രസകളും. സുബ്ഹാനല്ലാഹ്, നല്ലൊരു ശതമാനം നമ്മുടെ പാവപ്പെട്ട പഴയ കാലത്തെ പ്രായം ചെന്ന ഉപ്പമാരുടെ ഉമ്മമാരുടെ അധ്വാനം. അതുപോലെ തന്നെ ഇന്ന് കാണുന്ന വലിയ പള്ളികൾ, സ്ഥാപനങ്ങൾ, കോളേജുകൾ,
ഉറച്ചവനെ പ്രവാസികളുടെ പ്രയാസമാണ്, അവരുടെ വർഷങ്ങളാണ്, അവരുടെ ആയുസ്സുകളാണ്, അവരുടെ വിയർപ്പ് ഗണങ്ങളാണ്, അവരുടെ അധ്വാനമാണ്. അല്ലാഹ് എത്രയോ പ്രവാസികൾ റബ്ബേ വളരെ വളരെ പ്രയാസപ്പെട്ട് നിയമ സംബന്ധമായും അതുപോലെ പേപ്പർ സംബന്ധമായും ഒരുപാട് പ്രയാസങ്ങൾ കുടുങ്ങിയ പാവങ്ങള് സൗദിയിലും ബഹ്റൈനിലും ഖത്തറിലും ഒമാനും മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, ധർമ്മത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ വഅലിന്റെ ബറക്കത്ത് കൊണ്ട്, ഞങ്ങളെ മജ്ലിസുകളുടെ ബറക്കത്ത് കൊണ്ട്, ഞങ്ങളെ ഉസ്താദുമാരുടെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഹയ്യു യാ ഖയ്യൂം അവരുടെ പ്രയാസങ്ങൾ നീക്കണേ. അല്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ രാജസയ്യിദായ മലിക്കുൽ മുലൂക്കായ അല്ലാഹ് പടച്ചവനെ, ഞങ്ങളെ ഈ വഅള് സ്വീകരിക്കണേ അല്ലാഹ്, ഈ വഅള് പരമ്പര കബൂലാക്കണേ അല്ലാഹ്. ഈ പരിപാടി സംഘടിപ്പിച്ചവർ, സഹായിച്ചവർ, സഹകരിച്ചവർ, സംബന്ധിച്ചവർ, സംഭാവന നൽകിയവർ, സ്ഥലം അനുവദിച്ചവർ, ഇതിനു വേണ്ടി അധ്വാനിച്ച സർവ സഹോദരന്മാർ, അതുപോലെ സഹായിച്ചത് ചെയ്ത ഈ മജ്ലിസിനെ സ്നേഹിക്കുന്ന സഹോദരിമാർ, പടച്ചവനെ ഒരാളെയും ഒഴിവാക്കാതെ ഞങ്ങളെ എല്ലാവരുടെയും പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ഭാര്യ, മക്കള്, കൂട്ടുകുടുംബങ്ങൾ, ബന്ധുമിത്രാദികൾ, സ്നേഹങ്ങൾ, സ്നേഹം തന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങളെ ദുആ ചെയ്യേണ്ടവർ, ഞങ്ങൾക്ക് കിടപ്പാടുള്ളവർ, ഞങ്ങളോട് ബന്ധമുള്ളവർ, റബ്ബേ ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, വെള്ളം തന്നവർ, റബ്ബേ ഹയ്യു യാ ഖയ്യൂം ഞങ്ങളെ സ്ഥാപനത്തെ സഹായിക്കുന്നവർ, ഞങ്ങളെ പ്രസ്ഥാനത്തെ സഹായിക്കുന്നവർ, പടച്ചവനെ റബ്ബേ ഞങ്ങളെ മജ്ലിസിൽ വരുന്നവർ എല്ലാവരെയും ഈ ദുആയിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അവരെയും ഞങ്ങളെയും കൊടുക്കല്ല അല്ലാ, പരാജയപ്പെടുത്തല്ല അല്ലാ, ഒറ്റപ്പെടുത്തല്ല അല്ലാ, മാനം കെടുത്തല്ല അല്ലാ, വഷളാക്കല്ല അല്ലാ. പടച്ചവനെ റബ്ബേ അങ്ങക്കാർക്ക് ഈമാനില്ലാത്തൊരു മരണം തരല്ല അല്ലാ, കുഫ്ർ ബിദ്അത്തിലാ ഞങ്ങളെ മരിപ്പിക്കല്ല അല്ലാ. പടച്ചവനെ ഞങ്ങളെ കൽബ് നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളെ സ്വഭാവം നന്നാക്കി തരണേ അല്ലാ. പടച്ചവനെ നേരത്തെ ഞങ്ങൾ സംസാരിച്ചത് ഞങ്ങളെ മക്കള് ഞങ്ങൾക്ക് നന്നായി കിട്ടാനുള്ള വഴികളാണ് റബ്ബേ, അതിന് ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, അതെല്ലാം സമയത്തിനനുസരിച്ച് ശ്രദ്ധിക്കാനും ചെയ്യാനുമുള്ള ഓർമ്മയും ബുദ്ധിയും തൻ്റെ ഇടവും തൗഫീഖും ഞങ്ങൾക്ക് തരണേ അല്ലാ. ഞങ്ങൾക്ക് ആർക്കും മാരകമായ രോഗങ്ങൾ നൽകല്ലേ അല്ലാ, ക്യാൻസർ, ട്യൂമർ, ന്യൂമോണിയ അറ്റാക്ക്, വെള്ളപ്പാണ്ട്, കുഷ്ഠരോഗം, മഞ്ഞപ്പിത്ത, എയ്ഡ്സ് രോഗം, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, അലർജി, ആസ്തമയും ശ്വാസം മുട്ടു, ഇതുപോലെ രോഗം ഞങ്ങൾക്കാർക്കും നൽകല്ലേ അല്ലാ. കാലുവേദന, ഊരവേദന, തലവേദന, മുട്ടുവേദന, നെഞ്ചുവേദന, വയറുവേദന, കണ്ണുവേദന, പല്ലുവേദന, ചെവിവേദന, തൊണ്ടവേദന, ഇതുപോലെയുള്ള സകല വേദനകളും ശിഫയാക്കി തരണേ അല്ലാ. പടച്ചവനെ റബ്ബെ ഞങ്ങളെ കൊടുക്കല്ല അല്ലാ. ഗൾഫിൽ ജോലി ചെയ്യുന്നവർക്ക് ബറക്കത്തും സലാമത്തും നൽകണേ അല്ലാ. മരിച്ചുപോയവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. റബ്ബേ നിന്റെ അരിഫീങ്ങളെ ബറക്കത്ത് കൊണ്ട് ഇരുലോക വിജയികളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ മക്കളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ കുടുംബം നന്നാക്കണേ അല്ലാ. പടച്ചവനെ ചോദിച്ചപ്പോഴേക്ക് ഇവിടെ വെച്ച് 500 രൂപക്ക് വിളിച്ചെടുത്ത സഹോദരന്മാര്, ഇനി വിളിച്ചെടുക്കുന്ന സഹോദരിമാര്, റബ്ബേ യാ ഹയ്യു യാ ഖയ്യൂം ഇതുപോലെ ഈ പരിപാടിക്ക് സഹായിച്ചവർ, ഇവിടെ എത്ര നേരം ഇരുന്നവർ, വന്നവർ എല്ലാവർക്കും ഖൈറും ബറക്കത്തും റാഹത്തും ഇസ്സത്തും ഹിമ്മത്തും ഇഫ്ഫത്തും സലാമത്തും ആഫിയത്തും ബറക്കത്തും നൽകണേ അല്ലാ. റബ്ബേ ഞങ്ങൾക്ക് ആർക്കെങ്കിലും ഇമാനില്ലാത്തൊരു മരണം എഴുതിയിട്ടുണ്ടെങ്കിൽ മാറ്റി എഴുതണേ അല്ലാ. നരക ശിക്ഷ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. പടച്ചവനെ റജബിലുള്ള ബറക്കത്ത്, ശഅബാനിലുള്ള റഹ്മത്ത്, പരിശുദ്ധമായ റമദാനിലുള്ള റഹ്മത്തും മഗ്ഫിറത്തും ഇതുക്കും ഞങ്ങൾ
ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة عين واجعلنا للمتقين إماما. آمين برحمتك يا أرحم الراحمين.